हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा प्रभु जी हरे कृष्ण माताजी हरे कृष्ण प्रणाम എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി പ്രണാം ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം പ്രഭുജി ഹരേ കൃഷ്ണ പ്രാർത്ഥനയിലേക്ക് കടക്കാം ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യകൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ज्ञानतिमिरान्त्यस्य ज्ञानाञ्जलशलाकया चक्षुर्मिलितं येन तस्मै श्रीगुरुवे नमः श्रीचैतन्यं मनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं तदादि सभान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश श्रीरूपं सागरजातं सहन रघुनाथानिदं तं सजीवं सादेवं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहन ललिता श्रीविशाखानीं तां हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपश्च कृपा सिन्धिभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वदेवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण प्रवाद की जय गुरुदेव की जय अनंतकोटि वैष्णव भक्त की जय हरे कृष्ण എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം പ്രണാമം പ്രഭുജി എല്ലാവർക്കും പ്രണാമം പ്രണാമം प्रणाम प्रभु जी ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പിന്നെ വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും ഹരേ കൃഷ്ണ ലോഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം ഹരേ കൃഷ്ണ ഒരു സെക്കൻഡ് പിന്നെ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും വീഡിയോ ഓൺ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കും ഒന്നാമത്തെ നമ്മൊരു 3/4 മണിക്കൂറാണ് നമ്മൾ ഇരിക്കുന്നത് അപ്പോൾ ഒന്ന് ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കും അപ്പൊ അതാണ് എല്ലാവരോടും വീഡിയോ ഓൺ ചെയ്യാൻ പറയണതിന്റെ ഒരു കാരണം അതാ മെയിനായിട്ട് പിന്നെ നമ്മൾ 3rd ലെവലായി അപ്പൊ കുറച്ച് സീരിയസ് ആയി കഴിഞ്ഞാൽ നല്ലതായിരുന്നു എല്ലാവരും ഹരേ കൃഷ്ണ ഓക്കെ നമുക്ക് 9ാമത്തെ തീയതി തന്നെ കഴിഞ്ഞു നമുക്ക് 10 കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ കിടക്കാം അല്ലെങ്കിൽ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ കിടക്കണ്ടെന്ന് വെച്ചിട്ട് ഹരേ കൃഷ്ണ എല്ലാവരും നാമൊക്കെ ജപിക്കാറുണ്ടല്ലോ അല്ലേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവരും ജപിക്കാറുണ്ടെന്ന് വിചാരിക്കുന്നു എല്ലാവരും ജപിക്കുക നാലുമാല നാലുമാല അല്ലേ നാലുമാല ആയിട്ടുള്ളൂ കുഴപ്പമില്ല നാലുമാല തന്നെ വളരെ ഇതാ നമുക്ക് സാധാരണ രീതിയിൽ ചിലവരെ പറ്റി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം തന്നെ ജപിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത് അങ്ങനെ അനുഭവം ഉള്ളവരുണ്ട്
നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തോന്നും അല്ലെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഫീൽ ആയിട്ട് തോന്നും. ചിലർക്ക് അത് ഉച്ചരിക്കാൻ പറ്റില്ല, ചിലർക്ക് അങ്ങനെ അനുഭവങ്ങളാണ്. എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റില്ല. ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ തന്നെ പറ്റാത്ത വ്യക്തികളുണ്ട്. അവർക്കത് പറ്റില്ല. വേറെ എന്ത് വേണമെങ്കിലും സംസാരിക്കും, പക്ഷെ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വെക്കുമ്പോഴൊക്കെ നമ്മൾ വലിയ ഭാഗ്യമുള്ളവരാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാൻ തന്നെ ഭാഗ്യം വേണം. അപ്പൊ ഒന്ന് എല്ലാവരും അത് കിട്ടിയ ഭാഗ്യം കളയരുത്. ഹരേ കൃഷ്ണ. ശരി, നമുക്കപ്പ ക്ലാസ്സിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതിൽ ഈ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ. അതായത് മെയിനായിട്ട് പറഞ്ഞു വരുന്നത് ശ്രവണവും സ്മരണവും അല്ലെ, നമ്മളെ കീർത്തന, 3 കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളതെന്ന് പറയാം. അപ്പൊ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. ശ്രവണ സ്മരണങ്ങൾ. അതിൽ നമുക്കറിയാം ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് ശ്രവണം തന്നെയും. ഭാഗവതം തന്നെ പറഞ്ഞ എന്താണ്? ശ്രവണമാണ് അല്ലെ. ശ്രദ്ധിച്ചാലറിയാം. ഭാഗവതമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുരാണം ഭാഗവതമാണ്. ആർക്ക്? വ്യാസദേവന് ആനന്ദം കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് രചിച്ചത് തന്നെ എന്താണ്? അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ശ്രവണമാണ് അല്ലെ. പരീക്ഷിത് മഹാരാജ് അത്ര ഇമ്പോർട്ടൻസ് ആണ് ശ്രവണം എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ആത്മീയ കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. അപ്പൊ അതിന് ശ്രവണത്തെ പറ്റിയാണ്. അതൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് 10ാം അധ്യായത്തിൽ പറഞ്ഞു തരികയാണ് നമുക്ക്. ശ്രവണം, കേൾവി, കൃഷ്ണാവബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്ര ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവിയെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായി തീരുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. കേൾവിക്ക്, ആ ശ്രവണത്തിന് വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കുക. അപ്പൊ ആ ശ്രവണത്തിൽ കൊടുക്കുമ്പോൾ, ആ ശ്രവണത്തിൽ കൂടിയാണ് നമ്മളെ ഹൃദയം ശുചീകരിക്കുന്നത്, അല്ലെങ്കിൽ പവിത്രമായി തീരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് നമ്മൾ അതിന് ഭാഗവതം പറയുമ്പോൾ അതിന് ശ്രവണത്തിൽ കൂടിയാണ് അല്ലെ പരീക്ഷിത് മഹാരാജാവിന് ആത്മസാക്ഷാത്കാരം ലഭിച്ചത് അല്ലെ. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആ ശ്രവണത്തിനുണ്ട്. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്നല്ല പറഞ്ഞ, അത്രയും നമ്മളോട് അത്ര ഉറപ്പിച്ചായിട്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ശ്രവിക്കണം എന്തായാലും. ഭഗവാന്റെ കഥകളും ഭഗവാന്റെ നാമങ്ങളും ഇതൊക്കെ നമ്മൾ ശ്രവിച്ചു കൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടൊപ്പം വളരെ വേഗത്തിൽ അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. അപ്പൊ ശ്രവണത്തിൽ കൂടിയാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. സാധാരണ രീതിയിൽ തന്നെ ഭൗതികമായിട്ടുള്ള രീതിയിലാണെങ്കിലും നമുക്ക് ശ്രവണത്തിൽ കൂടിയാണ് അല്ലെ. അതേപോലെ തന്നെ ആത്മീയ രീതിയിലും ചിന്തിക്കുമ്പോൾ ശ്രവണത്തിൽ കൂടിയാണ് നമുക്ക് അത് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണബോധം എന്തെന്നറിയാനും കഴിവുണ്ടാക്കി തരുന്നത് എന്താണ്? ശ്രവണമാണ്. അപ്പൊ ശ്രവണം വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൽ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം എന്ന് പറയുന്നത്. ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഗരുഡ പുരാണത്തിൽ നമ്മൾ പറഞ്ഞു ശരിക്കും മരണശേഷത്തിൽ ഉണ്ടാവുന്ന അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് മെയിനായിട്ട് ഗരുഡ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലും എന്താണ് പറഞ്ഞിട്ടുള്ളത്? ശ്രവണത്തിന്റെ കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്തെ ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദർശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയതിന്റെ തുല്യമാണ്. ശരിക്കും പറഞ്ഞ ഭൗതിക ലോകത്ത് നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞത് സർപ്പദർശനമേറ്റ് അബോധാവസ്ഥയിലാണ്. നമ്മൾ അറിയണില്ല ഈ ലോകം എന്താണെന്ന് അല്ലെ. ശരിക്കും സർപ്പദർശനം ഏറ്റു കഴിഞ്ഞാൽ എന്താണ്? ആദ്യം അബോധാവസ്ഥയിലേക്കാണ് പോവാ. ആ അവസ്ഥയാണ് ഇപ്പൊ നമുക്കുള്ളതെന്ന് പറഞ്ഞത്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് അവസാനിപ്പിക്കാമെന്നതാണ് അതിന്റെ കാരണം. അപ്പൊ എന്താണ്? ഒന്ന് ഭൗതികമായിട്ട് നമ്മള് ബദ്ധാവസ്ഥയിലാണ്, മനസ്സിലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ, അപ്പൊ ബദ്ധാവസ്ഥയിൽ വരുമ്പോൾ നമുക്കൊന്നും അറിയണില്ല. അതിന് വേറൊരു ഉദാഹരണം കൊണ്ട് പറഞ്ഞിരിക്കുന്നത് സർപ്പദർശനം. സർപ്പം കടിച്ചാൽ, പാമ്പ് കടിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആദ്യം അബോധാവസ്ഥയിൽ പോകും അല്ലെ. പക്ഷേ ശരിക്കും അറിയാം, സർപ്പദർശനം മേറ്റാൽ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലും. തന്റെ സത്വമേധയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനും തനിക്കുള്ള ബന്ധത്തെ കുറിച്ച് ഒന്നും അറിയാത്തതിനാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പൊ ശരിക്കും ഭൗതിക ലോകത്തില് നമ്മളുടെ അവസ്ഥേനെ സർപ്പദർശനമായിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ്. കാരണം പാമ്പ് കടിച്ച പോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ അബോധാവസ്ഥയിലാണെന്നാ പറയുന്നത്. ഭൗതിക അവസ്ഥ എന്ന് പറഞ്ഞത് ശരിക്കും നമ്മളെ പാമ്പ് കടിച്ചത് നമുക്ക് ചുറ്റുപാടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല.
നമ്മൾ അബോധാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് മാറണമെങ്കിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദർശനമേറ്റ സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. അപ്പൊ ദർശനം അല്ല, ദംശനം കേട്ടോ. ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. അപ്പൊ കൃഷ്ണബോധം ഇല്ലാത്തതിനാൽ മൃതപ്രായം എന്ന് തന്നെ പറയാം. അപ്പൊ എന്താണ്, നമുക്ക് കൃഷ്ണബോധം ഇല്ലെങ്കിൽ നമ്മൾ മരിച്ച പോലെ തന്നെയാണ്. മരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, മരിച്ച പോലെ ആയിരിക്കും. അപ്പൊ സർപ്പദംശമേറ്റ് മരിച്ചു എന്ന് വിശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. ശരിക്കും അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള, നമുക്കറിയാം അത്ര വലിയ ഇവരൊക്കെ ഉള്ളതാണ്, മന്ത്രവാദികളൊക്കെ ഉണ്ട് അല്ലെ. അവരെന്താണ്, പാമ്പ് കടിച്ചു കഴിഞ്ഞാല് മന്ത്രം കൊണ്ട് തന്നെ അത് മാറ്റും, അതിനുള്ള കഴിവുള്ളവരുണ്ട്. പോലെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഈ മായാശക്തിയെ മാറ്റാൻ ഭഗവാന്റെ മന്ത്രം നമ്മൾ ഉച്ചരിക്കണം. അതിന് പറ്റിയ മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. ഏത്, സർപ്പദംശനം ഏറ്റിക്കഴിഞ്ഞാൽ, പാമ്പിന്റെ കടി ഏറ്റ് കഴിഞ്ഞാൽ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനുള്ള കഴിവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇതേപോലെ തന്നെ നമ്മൾ അബോധാവസ്ഥയിലാണ്. ശരിക്കും മായയിൽപ്പെട്ട് നമ്മൾ അബോധാവസ്ഥയിൽ, അതീന്ന് മാറ്റം, അതീന്ന് നമ്മളെ പുനരുജ്ജീവിക്കാൻ എന്തുകൊണ്ട് കഴിയും, ഭഗവാന്റെ മന്ത്രം കൊണ്ട് കഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ അത് ശ്രവിക്കണം, സ്മരിക്കണം അല്ലെ. അതാണ് ഈ 2 പോയിന്റാണ്. അപ്പൊ രണ്ടിന് കമ്പയർ ചെയ്തിരിക്കുന്നു പറയുന്നത്. കാരണം മന്ത്രത്തിന് ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പിന്റെ വിഷം മാറ്റാനുള്ള മന്ത്രങ്ങളും അത് ചെയ്യാനുള്ള കഴിവുള്ള മന്ത്രവാദികളുണ്ട്. അപ്പൊ അത് സത്യമാണ്. അത് നമുക്ക് നേരിട്ട് അറിയില്ലെങ്കിലും പല കാര്യങ്ങളും നമുക്ക് അറിയുകയും ചെയ്യാം. പലർക്കും അത് അനുഭവങ്ങൾ ഉണ്ടാവാം, അനുഭവം ഇല്ലാതിരിക്കാം. പല കാര്യങ്ങളും പല സിറ്റുവേഷൻ പലതാണെങ്കിലും എന്തായാലും അത് ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതേപോലെ തന്നെയാണെന്നാണ് പറയുന്നത്. എന്താണ്, ഈ മഹാമന്ത്രവും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഈ ഭൗതിക മാലിന്യത്തിന് മാറ്റം വരണമെങ്കിൽ നമ്മൾ ഈ മന്ത്രം ഉച്ചരിച്ചേ പറ്റൂ എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണത്തിന്റെ പ്രാധാന്യം സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. അപ്പൊ ശ്രവണത്തിന്റെ വീണ്ടും പറയണാണ്, ഭഗവാന്റെ ലീലാവിലാസം കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവാണ് ശരിക്കും നമുക്കറിയാം സുഖദേവ ഗോസ്വാമിനെ പരീക്ഷിത്ത് മഹാരാജാവിനോട് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ പറ്റി പറയുന്നുണ്ട്. എങ്ങനെയാ ലീലാവിലാസത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ ഭാഗവതത്തിന്റെ 4ാം സ്കന്ധത്തിലുള്ള 24, 29, 40 പറയുന്നത്, രാജൻ ആചാര്യന്മാർ ഭഗവാന്റെ സർവശായിയായ പ്രവർത്തനെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്ന് ഉദ്ഗളിക്കുന്ന വാഗ്മയമായ അമൃത നദി പ്രവാഹത്തെ ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവശായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്നും മുക്തനായി തീരും. അപ്പൊ പറഞ്ഞു വരുന്നതാണ് ഭാഗവതത്തിൽ പറയുന്നത്. എന്താണ്, നമ്മൾ എവിടെ നിന്നാ കേൾക്കേണ്ടത്, ആചാര്യന്മാരുടെ അല്ലെ, അവരുടെ ആചാര്യന്മാർ ഭഗവാന്റെ സർവശായ പ്രവർത്തനങ്ങളിൽ സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാക്കളുടെ, അതായത് ആചാര്യന്മാരെ മഹാത്മാക്കളുടെ മുഖത്തു നിന്ന് ഉത്ഭവിക്കുന്ന വാഗ്മയമായ അമൃത നദി അത് നമ്മൾ കേൾക്കണം, അത് സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന വ്യത്യാസമാണ് പറഞ്ഞത്. നമുക്ക് ഭൗതികമായിട്ടുള്ള വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം, ഇതൊക്കെയാണ് ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് അല്ലെ. ഇതൊക്കെ മാറും എന്ന് പറഞ്ഞു. ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്നും മുക്തനായി തീരുകയും ചെയ്യും. അപ്പൊ ഭൗതികതയിൽ നിന്നും മാറണമെങ്കിൽ എന്താണ് ഭൗതികത, നമുക്കറിയാം, വെറുതെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോഴേക്കും അടുത്തൊന്ന്. നമുക്കൊരിക്കലും ഏതൊരു വ്യക്തിക്കും ഒരു ലൂപ്പ് അല്ലെ, നമുക്കറിയാം, ഒരു ലൂപ്പാണ് അല്ലെ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിചാരിക്കും എല്ലാ ആഗ്രഹം തീർക്കാമെന്ന് വിചാരിക്കും. ജീവിതത്തിൽ ഒരിക്കലും ആഗ്രഹം തീരില്ല. അതാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞു. ഒരെണ്ണം കഴിയുമ്പോഴേക്കും അടുത്ത് തുടങ്ങും, അടുത്ത് കഴിയുമ്പോൾ അടുത്ത് തുടങ്ങും. അപ്പൊ
ഒരു കർമ്മബലത്തിന് അടുത്ത കർമ്മബലം, അടുത്ത കർമ്മത്തിന് അടുത്ത കർമ്മബലം, ഇങ്ങനെ ഊരാക്കുടുക്കിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഊരാക്കുടുക്കിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ നാമം ജപിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ആ ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. അപ്പൊ ശ്രവണത്തിൽ കൂടി നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവത് സ്മരണ ഉണ്ടാവുകയും നമുക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് നമുക്ക് കടക്കുകയും ചെയ്യാൻ പറ്റും. കാരണം ഈ ലോകം തന്നെ എന്താണ് പറയുന്നത്? ഇൻഫിനിറ്റി. അതായത് നമുക്കറിയാം, എന്നിട്ട് ഇതിനെ പറ്റി പറയുമ്പോൾ, നമ്മൾ ആത്മാവിനെ പറ്റി പറയുമ്പോൾ അറിയാം അല്ലെ, നാജായത മ്രിയത വാദാരി നായം ബുദ്ധ ബൗദ്ധ ഭൂയ അജോ നിത്യ ശാശ്വത പരിണാഹന്യം. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. അതായത് എന്താ പറഞ്ഞു വരുന്ന ഇത്രയുള്ളൂ, നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞത് അത് പുരാണാണ്, നിത്യാണ്, പിന്നെ എപ്പോഴും എവിടെ ഉണ്ടായിട്ടുള്ളതില്ലാതെ, അതിനെ എവിടെ തുടക്കുന്ന അറിയില്ല, അവസാനം എന്തെന്ന് അറിയില്ല. അതിന് നമുക്ക് നമ്മുടെ യുക്തിപരമായിട്ടൊന്നും നമുക്ക് ഇതിനെ പിടിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെ എന്താണ് ആത്മാവിന് പറഞ്ഞതിൽ ജനനവും ഇല്ല മരണവും ഇല്ല എന്ന് പറയുന്നു. അത് തുടക്കവും ഇല്ല അവസാനവും ഇല്ല. തുടക്കം അവസാനം ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ സംഭവിക്കുക? അതെങ്ങനെയാ അതെന്താ നമ്മളെ യുക്തിക്കൊക്കെ അപ്പുറത്താണ്. നമുക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവേ നമ്മളെ ബ്രെയിനുള്ളൂ. അതിനെപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ അത് പറയുന്നുണ്ടെങ്കിൽ അത് സത്യമാണ്. അപ്പൊ അത് നമ്മളെ തുടക്കം എവിടെ നിന്നാണോ അവസാനം എവിടെ നിന്നാണോ നമുക്കറിയില്ല, അതില്ല. അത് അതേപോലെ നിലനിൽക്കുന്ന പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം? നമ്മൾ മനസ്സിലാക്കല്ല ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലം പതുക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമുക്കറിയാം, അപ്പൊ ഒരു ചെറിയ ഉറുമ്പ്, അവരുടെ ലോകം ഒരു അത്രേ ഉള്ളൂ അല്ലെ, അവർക്ക് അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാനേ കഴിയില്ല. പക്ഷികളെ ലോകം കുറച്ചും കൂടെ അവർക്ക് ഉയർന്നതാണ് അല്ലെ. മൃഗങ്ങൾ വീണ്ടും നമുക്ക് ഉയരാം. അതുപോലെ തന്നെ മനുഷ്യൻ തന്നെ പലതരത്തിലുണ്ട്. മനുഷ്യൻ ചില വ്യക്തികൾക്ക് അവര് ആ ചുറ്റുപാടും അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്കറിയാം, കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട് അല്ലെ, അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. മൃഗങ്ങളെ പോലെ തന്നെയാണ് അവരുടെ ജീവിതം. അങ്ങനെ ഓരോ ലെവലുകളുണ്ട്. നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളെ ജനനത്തിന്. അത് പല ജന്മങ്ങളെ പുനർജന്മൊക്കെ നമ്മൾ വിശ്വസിക്കുന്നതാണ് അല്ലെ. പുനർജന്മത്തിൽ ഒരാൾക്ക് നന്നായിട്ട് ചിലർക്ക് പാട്ടുപാടാനുള്ള കഴിവൊക്കെ എങ്ങനെ വരുന്നത്? ആ ജന്മത്തിന്റെ ബാക്കി വരുന്നത് ഇങ്ങനെ നമ്മളെ കർമ്മത്തിൽ കൂടെ കണക്ട് ചെയ്ത് പോണാണ് ഇതൊക്കെ. അപ്പൊ ഇതിനൊരു പറഞ്ഞു വരുന്നത് എന്താണ്? ഇത് നമുക്ക് മനസ്സിലാവണില്ല. നമ്മുടെ എവിടെയാണ് നമ്മളെന്ന് അറിയില്ല. നമ്മള് ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന മാത്രം, എവിടത്തോളം എത്തണമെന്ന് നമുക്കറിയില്ല. ആ സ്റ്റെപ്പുകൾ തന്നെ നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായി. മുക്തി, അങ്ങനെ പല സെക്ഷൻസ്, പല ലോകങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത് കുറച്ചെങ്കിലും നമുക്ക് ഉയരണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചുരുക്കി പറഞ്ഞ അതാണ്. ആ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് എന്താണ് ഭൗതിക അസ്തിത്വത്തിന്റെയും വിഭ്രമങ്ങളിൽ നിന്നും പോലും മുക്തനായി തീരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ആ ശ്രവണത്തിന് ഈ കാര്യം നമുക്ക് അല്ലെങ്കിൽ ഭൗതികമായിട്ട് ചിന്തിച്ചാൽ അറിയാലേ, നമുക്ക് എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോഴോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയും അതിനെപ്പറ്റി നമ്മൾ പ്രവർത്തിക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയൊക്കെ ചെയ്യുള്ളൂ എന്നത് പറഞ്ഞ പോലെയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോഴോ ഭഗവാനെ പറ്റി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതിലേക്ക് കടക്കാനും നമുക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഭാഗവതത്തിൽ ശരിക്കും ആ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ കഥകൾ കേൾക്കണം. അതാണ് പരിശുദ്ധ മഹാരാജയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണപദത്തിൽ അവസ്ഥിതമായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവുള്ളൂ. അപ്പൊ എന്താണ് പറയുന്നത്? നമുക്ക് ഈ ഊരാക്കുടുക്കിൽ പെട്ടെടുക്കണാണ് നമ്മള്. ഈ ഊരാക്കുടുക്കിൽ നിന്ന് നമുക്ക് മാറണമെങ്കിലേ നമുക്ക് എന്താണ് ഭഗവാനെ കൃഷ്ണാപബോധ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ ചുറ്റുപാടുള്ള നമ്മൾ കണ്ണ് തുറക്കണം. അപ്പോഴാ സത്യം പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞില്ലേ, പാമ്പിന്റെ ദംശനം, അതായത് പാമ്പ് പഠിച്ച് നമ്മൾ അബോധാവസ്ഥയിൽ നമ്മൾ ഒന്നും അറിയില്ല. പിന്നെ മരുന്നൊക്കെ തന്ന് കണ്ണ് തുറക്കുമ്പോഴാണ്, ഞാൻ ഏതാണ്, എന്നെ പാമ്പാണല്ലോ കടിച്ചിരുന്നത്, എന്റെ ബന്ധുമിത്രാദികൾ ഇപ്പോഴുണ്ടെന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സമയം എന്താണ്? നമുക്ക് ആ മന്ത്രോ അല്ലെങ്കിൽ മരുന്നോ അത് കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ആ ബോധം വരുള്ളൂ. അതേവരെ നമുക്ക് ആ ബോധം ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. കാരണം കൃഷ്ണാബോധ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മൾ അതേവരെ പാമ്പ് കടിച്ച പോലെ ഇങ്ങനെ കെടുക്കാണ്. നമ്മൾ അറിയണില്ല ഈ ലോകത്ത് എന്താ നടക്കണമെന്ന്. അതാണ് പറഞ്ഞത്. അപ്പൊ ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. അപ്പൊ നമ്മൾ നല്ല പ്രവൃത്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവത് സേവനമാണ് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുക, ബേസിക് ആയിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തികൾ ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ. നികൃഷ്ടമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പ്രവർത്തികൾ ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതേവരെ ഇത് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും.
അപ്പൊ ഇത് നമ്മളെ പുരോഗതി നമുക്ക് അറിയണമെങ്കിൽ നമ്മളെ തന്നെ അനലൈസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമ്മൾ എന്തോരം ഭൗതികതയിൽ നിന്ന് മാറി തുടങ്ങി എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങാം. നമുക്ക് പണ്ടത്തെ പോലെ എല്ലാതും വേണം എന്നുള്ള ചിന്തയില്ല. എല്ലാവരും പല രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ഇതൊക്കെ പതുക്കെ പതുക്കെ കുറയും. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറയും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മ ആത്മീയത നമ്മളിൽ കൂടി തുടങ്ങി എന്നാണ് അർത്ഥം. അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇന്ന് നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. അത് നമ്മൾ പറയുന്നത് എന്താണ്? എപ്പോഴും ഉപേക്ഷിക്കാനല്ല പറഞ്ഞു. ഭൗതികത നമ്മൾ ഉപേക്ഷിക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. നമ്മൾ ഒരു ദിവസം പറയണം അല്ലാതെ നിങ്ങൾ ഉപേക്ഷിച്ചു വരണം, അത് പറ്റില്ല. നമുക്ക് നമ്മളെ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മൾ എന്താ പറയുന്നത്? നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് കുറയും. നമ്മൾ എപ്പോഴും അതെന്നെ പറഞ്ഞു. നമ്മൾ അത് യമനിയമത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറയാറില്ല, അല്ലെ? എന്താ പറയാ? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ, ഭഗവാനെ ആരാധിക്കാൻ പോവാ, ക്ഷേത്രങ്ങളിൽ പോവാ, മന്ത്രങ്ങൾ ജപിക്കുക, സത്സംഗ സാധുക്കളെ ശ്രവണം, കീർത്തനം, ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതിലേക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ തിരിച്ചുവിടാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഭൗതിക ലോകത്തെ എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രമാകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസ്സാരമായ ആനന്ദങ്ങൾ താനെ മറന്നേക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ ഈ ചെറിയ ചെറിയ സന്തോഷത്തിന്റെ പിറകെയാണ്. ശരിക്കും ആചാര്യന്മാരെന്താണ്? അവര് വലിയ വലിയ സന്തോഷത്തിന്റെ പിറകെയാണ്. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണത ഒക്കെ പോലെ തോന്നും. എന്തൊക്കെ കിട്ടി എനിക്ക്, ഞാൻ അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതി നമുക്ക് വരും. ശരിക്കും അവർക്കറിയാം, ആചാര്യന്മാർക്കറിയാം ഒന്നുമല്ല. അയ ലെവല് നമ്മൾ പറയുന്നുണ്ട്, അന്നമയം, പ്രാണമയം, ആനന്ദമയം എന്നൊക്കെ പറഞ്ഞ പല ലെവലുകളുണ്ടല്ലോ. നമ്മൾ ആത്മീയ ലെവലിൽ ചിന്തിക്കുന്നത് അയ ആനന്ദമയം, അവിടൊക്കെ എത്താനുള്ള യാത്രയിലാണ് ബാക്കി എല്ലാവരും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് പലതൊക്കെ നമ്മൾ കാണും. അതൊന്നല്ല അവരുടെ ലക്ഷ്യം. അതാണ് ശ്രേഷ്ഠമായതെന്ന് പറഞ്ഞത് ആസ്വദിക്കുക. അങ്ങനെ പറയുന്നത് കൃഷ്ണൻ ചെയ്യുന്നത് പോലുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഭഗവാന്റെ പോലെ തന്നെ അല്ലെങ്കിൽ ആ ആനന്ദം അതേപോലെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ നിസാരമായ ആനന്ദങ്ങൾ നമ്മൾ മറക്കും. അതായത് ഭൗതിക ലോകത്തിലെ കാര്യങ്ങൾ നമ്മളൊക്കെ മറന്നു പോകും എന്നാ പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തിൽ 3-15 പറയുന്നു, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്ത്യുപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിന് സർവ്വവിധ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. അപ്പൊ തീർച്ചയായിട്ടും പറയുന്നത് എന്താണ്? നമുക്കിത് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് ഭഗവാനിൽ ആകർഷണം ഉണ്ടെങ്കിൽ, നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലെത്താൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം എന്നാ പറയണത്. അങ്ങനെ നമുക്ക് അത് അത് എപ്പോഴും നമ്മൾ പറയും നമുക്ക് ഇതൊന്നും പെട്ടെന്നാവില്ല. പക്ഷെ ഇതാണ് സത്യം. നമുക്കറിയാം യൂണിവേഴ്സ് ഉണ്ട്, നമുക്കിപ്പോ അറിയാം അല്ലെ? യൂണിവേഴ്സ് ഉണ്ടെന്നും ഗാലക്സി ഉണ്ടെന്നും സൂര്യൻ ഉണ്ടെന്നും സൂര്യന്റെ ചുറ്റും ഗ്രഹങ്ങൾ ഉണ്ടെന്നും നമ്മൾ നേരിട്ട് കാണില്ല. പക്ഷെ ഇതുള്ള സത്യമാണ് അല്ലെ? ഇപ്പൊ നമ്മളെ മുന്നിലുള്ള ഈ മൊബൈൽ ഇതിരിക്കുന്നത്, നമ്മളെ ലാപ്ടോപ്പോ മൊബൈലോ എന്ത് തന്നെയല്ല, അതിന്റെ പിറകിലുള്ള ടെക്നോളജി നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ടെക്നോളജിയാണ് അല്ലെ? സാധാരണക്കാരായ നമുക്കിതൊന്നും ഒരു ചെറിയ ചിപ്പിന്റെ ഉള്ളിൽ തന്നെ എത്ര കോടാനുകോടി പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലെ? ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനമാണ്, മനസ്സിലായി? അവരുണ്ടാക്കി, മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ടെക്നോളജിയാണ്. അത് തന്നെ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അതിലൊരു നമ്മൾ കാണുമ്പോൾ, നമ്മൾ സാധാരണക്കാരൻ കാണുമ്പോൾ എന്താണ്? ഒരു ചിപ്പ് എന്ന് പറഞ്ഞാൽ കുറെ കാലുകളുള്ള ഒരു പ്ലാസ്റ്റിക് സാധനം, അത്രേ ഉള്ളൂ സംഭവം അല്ലെ? ഇതാണ് കുഴപ്പം. ഇതാണ് നമ്മൾ കാണുന്ന ആത്മീയത. ഇതാണ് മനസ്സിലായി? വിഗ്രഹം എന്ന് പറഞ്ഞത് കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ അതിന്റെ പിറകിലുള്ള ശാസ്ത്ര തത്വം നമുക്കറിയില്ല. ഇത് ഞാൻ അതിനെ പറയുന്നത്, നമ്മളിപ്പോ സാധാരണ ചിപ്പ് കാണും അല്ലെ? നമ്മുടെ കമ്പ്യൂട്ടറിലൊക്കെ ചെറിയ ചെറിയ ചിപ്പുകൾ നമ്മൾ കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പീസ് ഇരിക്കണം, അതിന്റെ കുറെ കമ്പി കഷ്ണം അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഇത്രയും നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് തന്നെയാണ് നമ്മുടെ ശാസ്ത്രം. നമ്മൾ ആത്മീയത എന്ന് പറഞ്ഞത് അതാണ്. സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവില്ല. ഇതിന്റെ പിറകിൽ വളരെ ശക്തിവത്തായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് പറയുന്ന ഭാഷയില്, അപ്പൊ ഒരു സയന്റിസ്റ്റ് ആണെങ്കിൽ നമ്മൾ അതിന്റെ ഉള്ളിലുള്ള എല്ലാ ടെക്നോളജിയും നമുക്ക് പറഞ്ഞു തരുമോ? ഇല്ല. ഈ ചിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ മൊബൈൽ വർക്ക് ചെയ്യും. നമ്മൾ മൊബൈൽ കേടാകുമ്പോൾ എന്താ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പറയും, അപ്പൊ ഈ ചിപ്പിന്റെ കംപ്ലൈന്റ് ആണെന്ന്, ശരി ചിപ്പ് മാറ്റിക്കൊള്ളാം, ചിപ്പ് മാറ്റാം. അപ്പൊ അത് മാത്രമേ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുള്ളൂ. ഇത് തന്നെയാണ് ആര് പറഞ്ഞു തരുന്ന? ആചാര്യന്മാര്. നമുക്ക് ആത്മീയ കാര്യങ്ങൾക്ക് നമ്മുടെ ലെവൽ അത്രേ ഉള്ളൂ.
അതാണ് കുഴപ്പം. നമ്മൾ അതിലേക്ക് ഉയരുന്നു. നമ്മ വലിയ വലിയ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഞാനല്ല വേറെ ഒരു വ്യക്തിയാണ് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സയന്റിസ്റ്റ് ആണെങ്കിലോ ആ വ്യക്തിനോട് എല്ലാം പറഞ്ഞു കൊടുക്കും. കാരണം ആ വ്യക്തിക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പൊ അതിനോട് അതിന്റെ ടെക്നോളജി കാര്യങ്ങളും പറഞ്ഞപ്പോൾ സാധാരണക്കാരൻ നമ്മളെ പോലുള്ള ഒരാൾ ചെന്ന് കഴിഞ്ഞാലോ പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. അപ്പൊ പറയും ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറും, അപ്പൊ അത് കംപ്ലൈന്റ് മാറും. ഓക്കെ, നമുക്കത് മതി, നമുക്ക് കാര്യം നടന്നാൽ മതി എന്നത് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കാര്യം നടന്നാൽ മതി. അതിന്റെ പിറകിലുള്ള വലിയ വലിയ ശാസ്ത്ര തത്വങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. അതാണ് കാര്യം. അപ്പൊ മനസ്സിലാക്കുന്നവരുണ്ട്. അതിന് പറഞ്ഞ ആചാര്യന്മാര് തമ്മിലുള്ള ഡിബേറ്റ്സ് പല രീതിയിൽ നമുക്ക് പറഞ്ഞു വരുന്നുണ്ട്. മായാവാദികൾ അവര് തമ്മിലുള്ള ഡിബേറ്റ്സുകൾ, നിരക്തവാദികൾ, പിന്നെ അതേപോലെ തന്നെ ഉയർന്ന തലയിലുള്ള ഇപ്പൊ നമ്മൾ പറഞ്ഞു സിദ്ധന്മാര്, ഇതൊക്കെ ഹയർ ലെവലിലുള്ളവരാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് നടത്താം. ഇപ്പൊ ചിപ്പ് മാറ്റുന്ന പോലെ തന്നെ ചിപ്പിൽ പറയുമ്പോ ഈ ചിപ്പ് ഇട്ടാൽ എന്താ കുഴപ്പം, ഈ ചിപ്പിന് വേറെ ചിപ്പ് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, അതിന് ഇത്ര MB അല്ലേ, ഇതിന് ഇത്രയും 25 MB അല്ലേ, 30 MB അല്ലേ എന്നൊക്കെ അവർ സംസാരിക്കാം. നമുക്കിതൊന്നും അറിയില്ല. അപ്പൊ അതാ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇത് നമ്മൾക്ക് ഉയരുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പതിതമായ ആത്മാക്കളാണ് 100% നമുക്ക് പറയാം. അപ്പൊ ഇതിൽ ഉയർന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവും. അല്ലാത്തവർക്ക് എന്താ, മിനിമം നമ്മൾ എന്താണ് ഭഗവാന്റെ പറയില്ല, ലാപ്ടോപ്പ് മൊബൈല് കേടായി കഴിഞ്ഞാല് അത് റിപ്പയർ ഷോപ്പിൽ കൊടുത്തിട്ട് അറ്റ്ലീസ്റ്റ് എന്താ കംപ്ലൈന്റ് മാറ്റും. അത് മാത്രമാണ് നമ്മ പറയുന്ന ഈ ശ്രവണം. ബേസിക് ആയിട്ടുള്ള കാര്യം നമുക്ക് പറയില്ലേ, നമുക്ക് പാസ്സായാൽ മതി, നമുക്ക് ഫുൾ മാർക്ക് കിട്ടേണ്ട അവസ്ഥയാണ്. പാസ് മാർക്കാണ് ശരിക്കും ഈ കാര്യങ്ങളെല്ലാം. പാസ് മാർക്കെങ്കിലും നമുക്ക് വേണം. അതിന്റെ ഏറ്റവും മിനിമം ആയിട്ടുള്ള കാര്യങ്ങൾ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള സാഹിത്യങ്ങൾ, ആത്മീയ മഹാത്മ്യങ്ങൾ ഇതൊക്കെ നമുക്ക് കേൾക്കാം അറ്റ്ലീസ്റ്റ്. അതാണ് ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 10ാം സ്കന്ധം 14ാം അധ്യായം ഭഗവത് കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള് 10ാം സ്കന്ധം 14ാം അധ്യായം 8ാം പദ്യം ഇങ്ങനെ പറയുന്നു. ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുവായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന അതേസമയം ഗതകാല ദുഷ്കർമ്മങ്ങളെ ഫലമേ നിരന്തരം കഷ്ടപ്പെടുന്നു കഴിയുന്ന ഏതൊരാളിന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് വരുന്ന ആദരപൂർണമായ പ്രമാണങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കരുതണം. അപ്പൊ നമ്മൾ കഴിഞ്ഞ കാലത്ത് പല തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലെ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിലൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ തെറ്റുകൾ നമ്മൾ ഏറ്റു പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഉള്ളോണ്ട് നമ്മ അറിഞ്ഞ് അത് നമ്മൾ പറയാണ് ശരിക്കും. നമുക്ക് തെറ്റ് തിരുത്താൻ ഒരു അവസരം ഭഗവാനോട് ചോദിക്കുകയാണെങ്കിൽ ആദരപൂർണമായുള്ള പ്രണാമങ്ങൾ നമ്മൾ അർപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ് വിമോചനത്തിന് അർഹനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ചെയ്തല്ലോ, അപ്പൊ അതിനെ വെച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. ഇന്ന് തൊട്ട് തുടങ്ങാം. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞത്, ഇന്നലത്തെ അതിൽ മാറിപ്പോയിക്കോളൂ. നമുക്ക് തെറ്റുകൾ സംഭവിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും എന്തായാലും നമ്മുടെ അമ്മനോട് ചെറുപ്പത്തിൽ നമ്മൾ അങ്ങനെയല്ല പറയാ, അമ്മനോട് എന്ന് പറയും അല്ലെ, എനിക്കത് തെറ്റുപറ്റി പോയിട്ടല്ല. അപ്പൊ ആദ്യം ചിലപ്പോൾ വഴക്ക് പറയും, ലാസ്റ്റ് നമ്മളെ സമാധാനിപ്പിച്ച് ഇനി ചെയ്യരുതെന്നൊക്കെ പറയും അല്ലെ. എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാനോടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും ഭഗവാനോട് തന്നെ നമ്മുടെ അതിന് പറഞ്ഞ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ ആ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ. കാരണം തെറ്റുകൾ തെറ്റുപോയി, അത് മറക്കേണ്ടതും പൊറുക്കേണ്ടതായിട്ട് തന്നെയാണ് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ തെറ്റ് പറ്റി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്തത് സ്മരണം. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോ അതിനെപ്പോഴും നമ്മൾ പറയാറ്, നമ്മൾ ഭക്തിയിലേക്ക് പല ലെവലിലേക്ക് വരുന്ന ചിലപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അപ്പോഴും ചിന്തിക്കുക, നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഒരിക്കലും നഷ്ടമില്ല. പറഞ്ഞു സ്വല്പം അഭ്യസത്രായതോ മഹത്വമായതെന്ന് നമ്മൾ പറയുന്നത് അല്ലേ. കാരണം കുറച്ചെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം അത് ഫിക്സഡ് ഡെപ്പോസിറ്റോ അല്ലാതെ അവിടെ കിടന്നിരിക്കും. അപ്പൊ സാധാരണ രീതിയിൽ പറയും, എനിക്കിതിപ്പോ ചെയ്യാൻ സമയം കിട്ടണില്ല, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് സമയം കിട്ടണില്ല, നാളെ സമയം കിട്ടും, അല്ലെങ്കിൽ ഇപ്പൊ സമയം കിട്ടും, എനിക്ക് നാളെ സമയം കിട്ടില്ല എന്ന് പറയാം. ഇപ്പൊ സമയം കിട്ടണമെങ്കിൽ ഇപ്പൊ ചെയ്യാം, നാളെ സമയം കിട്ടണമെങ്കിൽ നാളെ ചെയ്യാം. നമ്മൾ നാളേക്ക് വേണ്ടി ഒരു കാര്യങ്ങളും മാറ്റി വെക്കരുത്. സാധാരണ രീതി എല്ലാവരും പറയും ഇതൊക്കെ വയസ്സാകുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. അല്ല, വയസ്സാകുമ്പോഴല്ല, ഇത് നമ്മളെ എപ്പ ചെയ്യാൻ പറ്റാണ് അപ്പൊ ചെയ്യാം. അതിന് സമയം കാര്യങ്ങളും ഒന്നുമില്ല. അതിന് നമ്മൾ പ്രത്യേകത. അത് ചിലപ്പോ നമുക്ക് ഏജ്ഡ് ആകുമ്പോൾ നമ്മൾക്കറിയാം, സാധാരണ രീതിയിൽ ഏജ്ഡ് ആകുമ്പോൾ ഒരു 5-6 വർഷം സാധാരണ രീതിയിൽ വേസ്റ്റേജ് ആണ് നമുക്ക് ജനറൽ ആയിട്ട് അല്ലേ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല ഇഷ്യൂസ് വരുന്ന സമയത്താണ്. ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാന്നൊക്കെ പറഞ്ഞ് നമുക്ക് ശരീരം വേദന, ആ പ്രശ്നം ഈ പ്രശ്നം കാര്യം സാധാരണ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് നമ്മളിത് മുന്നേ ചെയ്ത് പരിശീലിച്ചു കഴിഞ്ഞാൽ എന്താണ്
അപ്പൊ നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താണ്? അതിന് നമ്മൾ 18-ാം ശ്ലോകത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ, ഈശാവാസ്യ ഉപനിഷത്തില് ഭഗവാനോട് പറഞ്ഞത് എന്താണ്? ഭക്തൻ ഇത് തന്നെയാണ് പറയുന്നത് അല്ലെ. കാരണം 18-ലാണ് 17-ലാണ് തോന്നുന്നു അല്ലെ. കാരണം ഞാൻ ചെയ്ത കാര്യങ്ങൾ ഓർമ്മിക്കാനെന്നാണ് പറയുന്നത് അല്ലെ. അത് തന്നെയാണ്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എപ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു പോവാം. സമയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യണം. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എവിടേക്കാ പോണത്? നമ്മൾ ഈ ഓട്ടം കഴിഞ്ഞിട്ട് അവിടെ നമുക്കൊരു നിൽക്കേണ്ട എവിടെയെങ്കിലും. ഈ നിൽക്കാണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഈ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഞാൻ അടുത്ത സ്മരണത്തെ പറ്റി പറഞ്ഞു. ഏത് വിധത്തിലെങ്കിലും, ഏത് വിധമാണ് പറയണത്, കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. നമുക്ക് അതിന് വലിയ കണ്ടീഷൻസ് ഒന്നുമില്ല. അത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഏത് രീതിയിലാണെങ്കിലും കീർത്തനങ്ങൾ ചെയ്യുക. നമുക്ക് എങ്ങനെയായാലും ഭഗവാൻ അവിടെ കേന്ദ്രബിന്ദു ആയിരിക്കണം. അത്രേ ഉള്ളൂ പോയിന്റ്. അങ്ങനെയാണെങ്കിൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായിത്തീരുന്നു. അപ്പൊ ഭഗവാന്റെ സ്മരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവാത്മാക്കൾക്ക് മംഗളമായ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകപ്പെടുന്നു. അപ്പൊ എന്താണ്? വീണ്ടും പത്മപുരാണത്തിലും അത് പറയാണ്. പത്മപുരാണത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ഭഗവാന്റെ എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കാണ്. കാരണം മരണസമയത്ത് ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ. അപ്പൊ മരണസമയത്ത്, കാരണം നമുക്കറിയാം അന്തകാലച്ച് മാമേവ സ്മരണമുക്ത കളവരെന്ന് പറഞ്ഞാൽ മരണസമയത്ത് നമുക്ക് സ്മരിക്കണമെങ്കിൽ നമ്മൾ അതിന് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒന്നും വല്ലാണ്ട് അന്ന് ആ സമയത്ത് സ്മരിക്കാം, അങ്ങനെ അന്ന സമയത്ത് സ്മരിക്കാൻ പറ്റില്ല. അന്ന് സ്മരിക്കുന്നത്, നമ്മൾ ആ സമയത്ത് സ്മരിക്കുന്നത് യമദേവനെ ആയിരിക്കും, ഒരു സംശയം ഉണ്ടാവില്ല. ആ സമയത്ത് സ്മരിക്കുക, നമുക്ക് മരണഭയവും അല്ല മരണവെപ്രാളത്തും നമ്മൾ സ്മരിക്കുക ഭഗവാനെ ആയിരിക്കില്ല, ഓട്ടോമാറ്റിക്കായിട്ട് യമദേവനെ ആയിരിക്കുള്ളൂ. അപ്പൊ യമദേവൻ വരും, കാര്യങ്ങൾ നോക്കുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ സെറ്റ് ആവും. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ മരണസമയത്തോ ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. പിന്നെ ധ്യാനം ചെയ്യണം. ധ്യാനം ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവനം എന്നിവയെ കുറിച്ച് ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുക. ഇതാണ് ധ്യാനം എന്ന് പറയുന്നത്. ചിന്ത. നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും ഭഗവാന്റെ രൂപത്തെ പറ്റി ചിന്തിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെ പറ്റി ചിന്തിക്കുക, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ചിന്തിക്കുക, ഭഗവത് സേവനത്തെ എന്നിവയെ കുറിച്ച് ചിന്തിക്കുക. അങ്ങനെ വ്യാപരിക്കുക. അത് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഇത് പറഞ്ഞില്ലേ, ഭഗവാനെ പറ്റി ചിന്തിക്കുക. അത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മള് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കുമ്പോ നമ്മള് മയിൽപീലി ആവാം, അവിടെ അല്ലാതെ അതീന്ദ്രിയതാണ്, അതീന്ദ്രിയ ലെവലാണ്. അപ്പൊ ഭഗവാന്റെ വേറെ അവിടെയുള്ള പുഷ്പങ്ങളാവാം, ചെടികളാവാം, ഇതൊക്കെ ആയി മാറാം നമുക്ക് ആ സമയത്ത്. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞു, നമ്മൾ ഇന്നലെ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വെണ്ണ കളവിന് പോകുമ്പോള് എന്താണ്, കുരങ്ങന്മാരൊക്കെ ഉണ്ടാവല്ലേ കൂട്ടുകാർ. അപ്പൊ അവരോടൊക്കെ മിണ്ടാണ്ടിരിക്കാൻ പറയും അല്ലെ, എല്ലാവരും മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? പ്രസാദം, അതായത് വെണ്ണ തൊട്ട് ഭഗവാൻ കഴിക്കുമ്പോള്, അപ്പൊ ചെലങ്കി ഉണ്ട് അല്ലെ, മണിയുണ്ട്, മണി എന്തേ, മണി അടിക്കും. അപ്പൊ മണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മണിയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ സന്തോഷമായി, മണി അടിച്ചോളണം അല്ലെ, മണി അടിക്കും നമ്മള് അല്ലെ, ഭഗവാൻ പ്രസാദം കഴിക്കുന്നത്. ഇത് തന്നെയാണ്, അതാണ് ആ പോയിന്റ്. അതായത് ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് അവരവിടെ ചെയ്തിരിക്കും. അതാണ് ചിന്ത. ആ ചിന്തയിലേക്ക് നമ്മൾ പതുക്കെ കടക്കണം. ആ ചിന്ത എന്താണ്? മണിയുടെ ചിന്ത എന്താണ്? വേറെ ഒന്നും ചിന്തയില്ല മണിക്ക്. എന്താണ്? ഭഗവാൻ പറഞ്ഞത് തന്നെ ചിന്തിക്കുന്നില്ല. ഭഗവാൻ ഇങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നില്ല. ഭഗവാൻ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ മണി അടിച്ചിരിക്കണം, അതാണ് മണി, അതാണ് അലിയില്ല. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ചിന്ത അങ്ങനെ ആയിരിക്കണം, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്ത വരുമ്പോഴാണ് അതിനെ ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ എന്നുകൊണ്ട് ഉദ്ദേശിച്ച ദാനം എന്നത് നിർവിക്തവാദിയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾക്കനുസരിച്ച് ദാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. വെറുതെ ശൂന്യത ഒന്നും ദാനിക്കാൻ പറ്റില്ല. ശരീരികൾക്ക് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അതിനെ വെറുതെ നമുക്ക് ഒന്നില്ലാണ്ട് നമ്മൾ ചിന്തിക്കാൻ പറയാൻ പറ്റും? നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. ചിന്തിക്കുന്നവരുണ്ട്, അതൊക്കെ അടുത്ത ലെവലിൽ. അത് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ പല ലെവലിലേക്കാണ് നമ്മൾ പോണത്. മഹർഷിമാരുണ്ട്, അതുപോലെ തന്നെ ഋഷിമാരുണ്ട്, അങ്ങനെ അവരെ തന്നെ പല കാറ്റഗറികളുണ്ട്.
പല സെക്ഷൻസ് ഉണ്ട്. അപ്പൊ അവരെ ലെവലിലൊക്കെ വരുമ്പോ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള ഡിസ്കഷൻ നടത്താം. സാധാരണ നമ്മളെപ്പോലെ ഉള്ളവർക്ക് ശൂന്യതനെ പറ്റി ഒന്ന് ചിന്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ശൂന്യത ധ്യാനിക്കാൻ പറഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കലല്ല. നിർവ്യക്തിവാദി നിർവ്യക്തിഗത, അതായത് രൂപമില്ലാത്തതിനെ നമ്മൾ ചിന്തിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റുമോ? നമ്മളെപ്പോഴും എന്തെങ്കിലും രൂപത്തിനെ പറ്റി ചിന്തിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഈ അവസ്ഥ ഇതൊക്കെ അപ്പൊ ഈവൻ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളത് എന്താണ്? വിഷ്ണു രൂപത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ ധ്യാനിക്കേണ്ടത് വിഷ്ണു രൂപത്തെ തന്നെയാണെന്നാണ് നമ്മളെ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അപ്പുറത്തില്ല, പല കാര്യങ്ങളുണ്ട്. സാധാരണ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഭഗവത് രൂപത്തിലുള്ള ധാന്യത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധാന്യം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖങ്ങൾക്ക് അതീതവുമാണെന്ന് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. വീണ്ടും പല പുരാണങ്ങളെ പല കോട്ടിങ്സുകള് പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ പാദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ദാനാണ് അതീന്ദ്രിയമത്, ഭൗതിക സുഖങ്ങൾക്കും അപ്പുറത്താണത്. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളും ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ദാനം കൊണ്ട് സാധിക്കും. അതിന് നമ്മൾ ഇന്നലെ ചെയ്ത തെറ്റുകൾ, ഇന്ന് ചെയ്ത തെറ്റുകൾ, കഴിഞ്ഞ തന്നത്തെ ജന്മ തെറ്റുകൾ, ഇത് ആലോചിച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. അത് ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതിലെല്ലാ മീനിങ് അതിലുണ്ട്. നമുക്ക് എപ്പോ വേണമെങ്കിലും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കടക്കും. ഇന്നലെ ഞാൻ വരെ എന്ത് ചെയ്തെന്നുള്ള സബ്ജക്റ്റ് അല്ല, ഇന്ന് തൊട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് മാത്രം നമ്മൾ ചിന്തിക്കാം. അതും റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് കിട്ടും. സ്വല്പം അഭ്യസത്രായതും, അതായത് ഒറ്റ ശ്ലോകം കൂടുതലൊന്നും നമ്മൾ ഇതിന്ന് മനസ്സിലാക്കണ്ട. അനവധി ശ്ലോകങ്ങളുണ്ട്. ചില കുറച്ച് ശ്ലോകങ്ങളുടെ ബേസിക് കൺസെപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ സംഗതി മനസ്സിലായി. അതിന് പ്രഭാത് സ്വാമി പറയുന്നത് അത് തന്നെ. കുറെ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട കാര്യമല്ല, നമുക്കത് മനസ്സിലാവില്ല ഒന്നാമത്തെ. അല്ലെങ്കിൽ അതിനുള്ള സമയവും ഇല്ല, നമുക്ക് അതിനുള്ള ബുദ്ധിശക്തിയും ഇല്ല. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി നമ്മൾ ഇത് ഒരെണ്ണം വായിക്കുമ്പോൾ അടുത്ത് വായിക്കുമ്പോൾ അത് തമ്മിൽ നമുക്ക് മനസ്സിലാവില്ല, ആ കൺഫ്യൂസ് ആവും. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. ആചാര്യം നമ്മൾ പറഞ്ഞില്ല, മൊബൈൽ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ നമുക്ക് ഫോൺ ചെയ്യണം, മൊബൈൽ റിപ്പയർ ചെയ്യണം, കേടായി ആ മൊബൈൽ ഷോപ്പിൽ പോവാ, അത് കൊടുക്ക, റെഡിയാക്കുക, കൊണ്ടുവരെ ഉപയോഗിക്കുക. അല്ലാതെ ഇതിന്റെ ടെക്നോളജി ഏത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അറിയുന്നോണ്ട് കുഴപ്പമില്ല. എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, സാധാരണ അതല്ല നമ്മളെ ജോബ്. നമ്മുടെ ജോബ് വേറെ ആയിരിക്കും. അത് ജോബ് ചെയ്യണവരൊക്കെ അത് ചെയ്തോളും. ആചാര്യന്മാരൊക്കെ അത് ചെയ്യുന്നുണ്ട്. നമ്മൾ ആചാര്യന്മാരല്ല. നമ്മൾ ആചാര്യന്മാര് പറയണത് നമ്മൾ കേൾക്കാം. അതാണ്. അപ്പൊ ആചാര്യന്മാര് തമ്മിലുള്ള ഡിബേറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിന്റെ ഡിബേറ്റിന്റെ ലെവലൊന്നും നമുക്ക് അറിയില്ല. നമ്മൾ PhD ഇപ്പൊ ടെക്നോളജി, റോക്കറ്റ് സയൻസിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ എന്ത് കാര്യം? അപ്പൊ അതിനെ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ നമുക്ക് അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാം. അത് തെറ്റുന്നല്ല. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. കൃഷ്ണനാവബോധത്തിൽ നിരതരും ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യതായിത്തീരുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് എല്ലാ പുരാണങ്ങളിലും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഇപ്പൊ തന്നെ ഇന്നലെയും ഇന്നും കൂടിയിട്ടുള്ള പല പുരാണങ്ങളും ടച്ച് ചെയ്ത് അല്ലെ. എത്ര പുരാണങ്ങളാണ് ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പൊ ഇത്രയും പുരാണങ്ങൾ നമ്മൾ ഇന്നലോട്ട് ഇന്ന് പറഞ്ഞു. നമുക്ക് തന്നെ ഇപ്പൊ എത്ര പുരാണങ്ങൾ പറഞ്ഞത് നമുക്കറിയില്ല. സിമ്പിൾ ആയിട്ടുള്ള കാര്യം അതാണ് നമ്മുടെ ലെവല്. അപ്പൊ പിന്നെ നമ്മൾ ഈ വളരെ ഡീപ്പായിട്ട് നമ്മൾ ചിന്തിച്ചോട്ട് നമുക്ക് ഇത്തരം പുരാണം ഇന്നലെ തൊട്ട് ഇന്ന് വരെ ഒരു 10-15 പുരാണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇതിന് ആചാര്യന്മാർ ആ പുരാണങ്ങൾ മുഴുവൻ വായിച്ചിട്ട് അതിലെ ഏറ്റവും സത്തായിട്ടുള്ള കാര്യങ്ങൾ ഷോർട്ട് നോട്ട് പോലെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് താഴ്ത്തുന്ന മുകളിലെത്തുമ്പോൾ കമർന്നു അല്ലേ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ ഇപ്പൊ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. കാരണം കൃഷ്ണാവബോധത്തിൽ നിരതരും ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എപ്പോഴും കൃഷ്ണാവബോധത്തിൽ നിരന്തരാവാൻ ശ്രമിക്കുക നമ്മള്. കാരണം നമ്മൾ എന്താണ് 99% നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ് അല്ലെ. ഗൃഹസ്ഥർക്കാണ് കൂടുതൽ പ്രോബ്ലം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ബ്രഹ്മചാരികളും അവർക്ക് ചിന്തയില്ല. നമുക്ക് അങ്ങനെയാണോ? ഗൃഹസ്ഥർക്ക് അങ്ങനെയല്ല. നമുക്ക് 100 ചിന്തകളാണ്. ഇതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഇതും ചെയ്യേണ്ടത്. അപ്പൊ ടഫ് എവിടെയാണ് കൂടുതൽ? ആചാര്യന്മാരിൽ, അതായത് ബ്രഹ്മചാരികളിലും കൂടുതൽ അല്ലെങ്കിൽ സന്യാസിമാരിലും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഗൃഹസ്ഥർക്ക് ആത്മീയമായിട്ടുള്ള ബന്ധം കിട്ടാൻ വേണ്ടി. കാരണം നമ്മൾ ഈ ബന്ധത്തിൽ വീണു കഴിഞ്ഞു. ഈ ബന്ധം ഊരാക്കുടുക്കിൽ ഇത് കാരണം കൊണ്ട് അവർ ഇതിൽ കടക്കാത്തത്. സാധാരണ നമ്മൾ എന്താ ചിന്തിക്കുക, നമുക്ക്
ഗൃഹസ്ഥനായി, അപ്പൊ എല്ലാം ഗുണം കിട്ടി, അന്ന് ഭഗവാനെ കിട്ടും ഭഗവാനെ കിട്ടും. പക്ഷെ ടഫ് ഇവിടെയാണ് കൂടുതൽ. അതാണ് പറഞ്ഞത് നമുക്ക് മറ്റുള്ളവരെ, അതാണ് പറഞ്ഞത് പ്രത്യേകിച്ച് ഇതേപോലെ തന്നെ പല സമ്പ്രദായങ്ങളിലും ഗൃഹസ്ഥർ എടുക്കാത്തതിന്റെ കാരണം അതാണ്. അവിടെ ഇരുന്നിട്ട് നമ്മൾ വീട്ടിലെ കാര്യമായിരിക്കും ആലോചിക്കുക. അപ്പൊ എന്താ കാര്യം അവിടെ അപ്പൊ എന്താണ്, അവരെ പരമ്പരയ്ക്ക് ബുദ്ധിമുട്ടാവും, അവരങ്ങനത്തെ എടുക്കൂല. അതിന് പകരം കൃഷ്ണാവബോധം മാത്രമാണ് നമുക്ക് പ്രാക്ടിക്കൽ ആയിട്ടുള്ളതെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ സംബന്ധിച്ച്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കൃഷ്ണാവബോധത്തിൽ നിരന്തരം ഭഗവാന്റെ അതീന്ദ്ര ഗുണഗണങ്ങൾ സ്മരിക്കുന്നവനുമായിട്ടുള്ളവൻ പാപകർമ്മങ്ങളെ പരിണാമത്തിന് മുക്തരെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. യോഗ്യർ ഏതിലാ പറഞ്ഞു? വിഷ്ണു പുരാണത്തിൽ പറഞ്ഞ ദൈവരാജ്യം. അപ്പൊ ദൈവരാജ്യം ഉണ്ട്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. മനസ്സിലായേ? ഇപ്പൊ മൊബൈലില് എന്താണ് ചിപ്പ് ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട്, അല്ല തന്നെ ചിപ്പ് കൊണ്ട് ഡെവലപ്പായിട്ട് വരില്ല. നമുക്ക് കടയിൽ നിന്നല്ല ചിപ്പ് കിട്ടുന്നത്, അത് ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട്, അതിന്റെ പിറകെ നടക്കുന്ന, അതിന് റിസർച്ച് നടക്കുന്ന കമ്പനികളുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്, അല്ലെ? അത് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഇതിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാണ്ട് തന്നെത്താനെ ഓരോരുത്തർ അവരിഷ്ടത്തിന് എഴുതണമല്ല, അവർക്ക് അതിൻ്റെതായിട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അവർ എഴുതി തരുന്നത്. ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയാണ് ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ ലീലാവിലാസങ്ങൾ, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ എപ്പോഴും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി. അതായത് ചുരുക്കി പറഞ്ഞാൽ ആ വ്യക്തി വേറൊരു ലോകത്താണ്. നമുക്കറിയാം ഭക്തി എന്ന് പറയുമ്പോൾ സാധാരണ എന്താണ്? ഭക്തി ലഹരിയാണ്, അല്ലെ? സാധാരണ ലഹരിയിൽ നിന്നും ഭക്തിക്കും, സാധാരണ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവാം, അവർക്ക് കിട്ടുന്ന ലഹരി വേറെ, ഭക്തന്മാർക്ക് ഒരു ലഹരി ഉണ്ട്, അവർക്ക് കിട്ടുന്ന ലഹരി, രണ്ടും ലഹരി തന്നെയാണ്. പക്ഷെ രണ്ട് തരത്തിലുള്ള ലഹരിയാണെന്ന് മാത്രം. ചിലർക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവും, അല്ലെ? പാടാൻ ഭയങ്കര സന്തോഷമായിരിക്കും, പാടുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. ചിലപ്പോൾ പടം വരയ്ക്കുന്നവരായിരിക്കും സന്തോഷം, അതൊരു ലഹരിയാണ്. ഇതേപോലെ തന്നെ ഭക്തിയും ഒരു ലഹരിയാണ്. ആ ലഹരി കിട്ടണം, അതിലെപ്പോഴും നിരന്തരമായിട്ട് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം, അല്ലെ? ഒരു പാട്ടുകാരനെ എപ്പോഴും പാടിക്കൊണ്ടിരിക്കും, അതാണ് അവന്റെ ലഹരി. അതിലാണ് അവന് ആനന്ദം കിട്ടുന്നത്, അല്ലെ? അതേപോലെ പടം വരയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ അത് എപ്പോഴും വരച്ചുകൊണ്ടിരിക്കും, അത് വരയ്ക്ക് അതിൽ നിന്ന് പൈസ കിട്ടുക, അതല്ല ചിന്ത, അല്ലെ? അത് ചെയ്യുന്നതോടുകൂടിയുള്ള ഒരു ആനന്ദം അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഭക്തി. ഇവിടെ ഭഗവാന്റെ കാര്യങ്ങൾ ഇത് നമ്മൾ ചെയ്യാണ്. അപ്പോഴെന്നാൽ അതിലൊരു ആനന്ദം, അതിലൊരു ലഹരി നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഈ ഭൗതികത വിട്ടിട്ട് ആത്മീയതയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഓക്കെ, ഇതിലൊരു കഥ ഉണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ആരെങ്കിലും ബുക്ക് ഉണ്ട് ആരെങ്കിലും? ബുക്ക് ആരെങ്കിലും ഉണ്ടോ? കയ്യിലുണ്ടോ ബുക്ക്? ബുക്ക് ഉണ്ട്. ഹരേകൃഷ്ണ, അതില് ലാസ്റ്റ് പാരഗ്രാഫായിരിക്കും. 10ാം അധ്യായത്തില് ഒരു കൂടുതലുണ്ട്, സമയമുണ്ട്, കുഴപ്പമില്ല. അതായത് നമ്മള് സ്മരണത്തെ പറ്റി പറയുന്നതാണ്. സ്മരണത്തെ പറ്റി ഒരു കഥ പറയുന്നുണ്ട്. അതായത് 120ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫ്. ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ട ഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേരെ കണ്ടിട്ടുണ്ടെന്ന് പുരാണങ്ങൾ തെളിവ് തരുന്നു. ഒന്ന് വായിക്കോ ആ പേര? ആരാ വായിക്കണ? ജ്യോതിമാതാജി. ഞാൻ വായിക്കാം. ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ട ഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ടെന്നും ചില പുരാണങ്ങൾ തെളിവ് തരുന്നു. ബ്രഹ്മവൈവർത പുരാണത്തിൽ ഒരു കഥയുണ്ട്. ദക്ഷിണേന്ത്യയിൽ പ്രതിഷ്ഠാനപുരം എന്നൊരു നഗരം. അവിടെ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ, പക്ഷെ തന്റെ പൂർവജന്മത്തിലെ ദുഷ്കൃത്യങ്ങളുടെ ഫലവും കൃഷ്ണന്റെ ഇച്ഛയുമാണ് തനിക്ക് സമ്പൽ സമൃദ്ധി ലഭിക്കാത്തതിന് കാരണം എന്ന് അയാൾ സ്വയം സമാധാനിച്ചു. അതുകൊണ്ട് അയാൾ തന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിച്ചില്ല. തുറന്ന മനസ്ഥിതിക്കാരനായ അയാൾ പലപ്പോഴും സാക്ഷാത്കാരം സിദ്ധിച്ച മഹത്തുക്കളുടെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും
കേൾക്കുക സാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇതുപോലൊരു സമ്മേളനത്തിൽ തികഞ്ഞ വിശ്വാസത്തോടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചു കേട്ടതിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ധ്യാനത്തിലൂടെ സാധിക്കാമെന്ന് അയാൾക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പ്രവർത്തനങ്ങളിൽ ശാരീരികമായി ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ധ്യാനത്തിലൂടെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അതേ ഫലം ലഭ്യമാകുമെന്നർത്ഥം. സമ്പന്നനല്ലാത്തതിനാൽ ഗംഭീരവും രാജകീയവുമായ ഭക്തിപരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് ധ്യാനിക്കാമെന്ന് തീരുമാനിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. ഹരേഷ് ഇതൊന്ന് പറയട്ടെ. അപ്പൊ ഇതിലൊരു കഥ പറഞ്ഞു. നമ്മള് ദാനത്തിനെ പറ്റി ഇമ്പോർട്ടൻസ് പറയണല്ലേ, ദാനിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദാനിക്കണം എന്ന് പറയുമ്പോ സാധാരണ രീതിയിലുള്ള ഒരു ബ്രാഹ്മണന്റെ കഥ പറയാണ്. ആ ബ്രാഹ്മണന് ഇതേപോലെ തന്നെ വലിയ പൈസ സാമ്പത്തിക സ്ഥിതി ഒന്നുമില്ല. അപ്പൊ ആ ബ്രാഹ്മണൻ സാധാരണ ചിന്തിച്ചു, കാരണം എനിക്ക് കഴിഞ്ഞ ജന്മത്തിൽ പ്രശ്നം കാരണം കൊണ്ടായിരിക്കും ഈ ജന്മത്തിൽ അതൊന്നും ചെയ്യാൻ പറ്റാത്തത്, എനിക്ക് ആ സാമ്പത്തികം. അപ്പൊ സമാധാനിച്ച്. അപ്പൊ ഇതേപോലെ തന്നെ ദാനത്തിന്റെ ഇമ്പോർട്ടൻസ് പല വ്യക്തികളിൽ നിന്ന് ആചാര്യന്മാരേക്ക് എന്നൊക്കെ ആ വ്യക്തിക്ക് അറിയാൻ കഴിയണം. അപ്പൊ ദാനിക്കുമ്പോൾ നമുക്ക് എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെ അവിടെ സംഭവിക്കും എന്ന് മനസ്സിലാക്കണം. അതിന് പറഞ്ഞത് ദാനത്തിന് അതിനകത്ത് തന്നെ പവർ ഉണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിൽ ഇതൊക്കെ ചെയ്യും, മുദ്രകൾ കാണിക്കും അല്ലെ, ഇങ്ങനെ ഒരു സമർപ്പണങ്ങളൊക്കെ കാണിക്കും അല്ലെ. ഇത് തന്നെയാണ്, അത് ശരിക്കും സത്യമാണ്. അതിന്റെ ഒരു കഥയാണ് ഇതിൽ കൂടെ പറഞ്ഞു വരുന്നത്. അപ്പൊ ദാനത്തിലൂടെ അപ്പൊ ആ വ്യക്തി എന്താ വ്യക്തിക്ക് മനസ്സിലാവണേ, എനിക്ക് ഭഗവാനെ എനിക്ക് പല രീതിയിൽ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ട്. പൂക്കൾ കൊടുക്കണം, പാൽപ്പായസം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ക്ഷേത്രം പണിയണം, ക്ഷേത്രത്തിൽ ഭഗവാനെ ഇരുത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതെങ്ങനെ ഞാൻ ചെയ്യാം, എൻ്റെ കയ്യിൽ സമ്പത്തും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നത് അത് നമ്മള് മനസ്സിൽ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യവും ഭൗതികമായിട്ട് ചിന്തിക്കുന്ന കാര്യം ഒന്ന് തന്നെയാണ് എന്ന് പലവരിൽ നിന്നും ഇതുപോലെ തന്നെ ആചാര്യന്മാരിൽ നിന്ന് ആ വ്യക്തി കേൾക്കാണ്. പിന്നെയാണ് കഥ പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ഭഗവാനെ പുഷ്പം അർപ്പിക്കണം അല്ലെ, നമ്മളെ കൈകൊണ്ട് ഫിസിക്കലായിട്ട് അർപ്പിക്കണം. അതും നമ്മ മനസ്സുകൊണ്ട് അതേ രീതിയിൽ അതാണ് ദാനം എന്ന് പറയുന്നത് അല്ലെ. അതും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു തരുന്ന ഒരു കഥയാണ് ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ഒരു കഥയാണ്. അടുത്ത് വായിച്ചോളൂ, അടുത്ത ലൈൻ. ചിലപ്പോൾ അദ്ദേഹം ഗോദാവരി നദിയിലാണ് കുളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് നദീതീരത്തു തന്നെ ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന് പ്രാണായാമം തുടങ്ങിയ യോഗമുറകളിലൂടെ മനസ്സ് ഏകാഗ്രമാക്കാൻ തുടങ്ങി. ഇത്തരം യോഗമുറകൾ മനസ്സിനെ ഏതെങ്കിലും വിഷയത്തിൽ യാന്ത്രികമായി ഉറപ്പിച്ചു നിർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പ്രാണായാമത്തിൻ്റെതു മാത്രമല്ല, പലവിധ യോഗാസനങ്ങളുടെയും ലക്ഷ്യം ഇതുതന്നെയാണ്. മുൻകാലത്ത് വെറും സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണനും ഈ വഴി സ്വീകരിച്ചത്. മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ച ശേഷം ധ്യാനത്തിൽ ഭഗവാനെ വിലപിടിച്ച ആടയാഭരണങ്ങളും കിരീടവും മറ്റു അലങ്കാര വസ്തുക്കളും അണിയിക്കുന്നതായി സങ്കല്പിച്ചു. തുടർന്ന് പ്രണമിച്ചു. ക്ഷേത്രം ശുചിയാക്കി സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുള്ള അനേകം പാത്രങ്ങളിൽ തീർത്ഥജലം നിറച്ച് ഗോദാവരിയിലേതു മാത്രമല്ല, യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യനദിയിലെയും ജലം പാത്രങ്ങളിൽ നിറച്ചു. പൊതുവെ വൈഷ്ണവൻ ഭഗവാനെ ആരാധിക്കുമ്പോൾ മന്ത്രം ജപിച്ച് ഈ പുണ്യസ്ഥല നദികളിൽ നിന്ന് തീർത്ഥജലം ആവാഹിച്ചെടുക്കാറുണ്ട്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിനും താൻ സ്വയം ജലം വഹിച്ചു കൊണ്ടുവരുന്നതുമായിട്ടാണ് ധ്യാനത്തിൽ സങ്കല്പിച്ചത്. അതിനുശേഷം പൂജയ്ക്ക് വേണ്ട പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചു. ഇവ ഓരോന്നും ജലം, പുഷ്പം, ധൂപം, മാല്യം, പൂക്കൾ ഓരോ മൂർത്തിയുടെയും തൃപ്തിക്കനുസരിച്ച് സമർപ്പിച്ചു. ആരതി ഒഴിഞ്ഞു. യഥാർത്ഥ പൂജാവിധിയിൽ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്ത് പൂജ പൂർത്തിയാക്കി. അപ്പൊ അങ്ങനെ അദ്ദേഹം അത് കേൾക്കാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്,
അതേപോലെ തന്നെ ഗോദാവരി നദിയിൽ കുളിച്ച് അതിന്റെ ചിട്ടവട്ടങ്ങൾ ഒരു ക്ഷേത്രം തന്നെ മനസ്സിൽ സങ്കല്പിച്ച് അതിൽ ഭഗവാനെ കുടിയിരുത്തി ഭഗവാന് ആടയാഭരണങ്ങളൊക്കെ സമർപ്പിച്ച് അതുപോലെ ക്ഷേത്രം ഉണ്ടെങ്കിൽ ക്ഷേത്രം ശുചീകരിച്ച് പിന്നെ സാധാരണ രീതിയിൽ നമ്മള് 7 നദികളുണ്ട് അല്ലെ നമുക്ക്. അപ്പൊ ഗംഗ, യമുന, സിന്ധു, കാവേരി, സരസ്വതി, പിന്നെ അങ്ങനെ 7 നദികളുണ്ട്. അപ്പൊ 7 നദികളിലെ പുണ്യതലം അത് ആവാഹിക്കും നമ്മൾ സാധാരണ രീതി. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി പറയുന്നത്. അങ്ങനെ ആ ജലം കൊണ്ട് ഭഗവാന്റെ അഭിഷേകം ചെയ്യുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പുഷ്പം കൊടുക്കണം, പഴങ്ങൾ ചെയ്യണത്, പിന്നെ എന്താണ് ധൂപം, മാല്യം, പൂക്കൾ, ഇതൊക്കെ ഭഗവാൻ അർപ്പിക്കണ്, ആരതി ഒഴിയണ്. ഇതല്ലാതെ ആളെങ്ങനെയാ ചെയ്യണത്? ഫിസിക്കലി അല്ല, ഉള്ളിലാണ് ചെയ്യുന്നത് അല്ലെ? മാനസിക പൂജ എന്ന് പറയും. അതെ, മാനസിക. അതാണ് ആ ധ്യാനം. ആ ധ്യാനത്തിലാണ് ഇതെല്ലാതും. അപ്പൊ ഇരുന്നിട്ട് അതിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അയാള് ചെയ്യാണ്. അടുത്തത് വായിച്ചോളൂ. അടുത്ത വായിച്ചു മാതാജി, വായിച്ചത് അടുത്തല്ലേ? ഞാൻ വായിക്കണോ? വായിച്ചോ. ദിനചര്യയുടെ ഒരു ഭാഗമായി ഈ മാനസ പൂജാക്രമം അനേക വർഷങ്ങൾ തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇതേ രീതിയിൽ ധ്യാനത്തിൽ പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. എന്നാൽ അത് വേണ്ടതുപോലെ ആയില്ല എന്ന് ബ്രാഹ്മണന് തോന്നി. കാരണം പാൽപ്പായസത്തിന് ചൂട് വളരെ കൂടുതലായിരുന്നു. പാൽപ്പായസം നിവേദിക്കുന്നതിന് മുൻപ് അതിന്റെ ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ടു നോക്കി. അപ്പോൾ കൈ പൊള്ളി. അതോടെ ധ്യാനത്തിന് ഭംഗം വന്നു. ബ്രാഹ്മണൻ അത്ഭുതം തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പാൽപ്പായസവും അത് നിവേദിച്ചതുമെല്ലാം ധ്യാനത്തിൽ കേവലം സാങ്കല്പികമായിട്ടായിരുന്നല്ലോ. അപ്പൊ എന്താണ് ബ്രാഹ്മണൻ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ ധ്യാനം ഒരു ദിവസം കൊണ്ടല്ല, എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാനെ നിവേദിച്ച സമയത്ത് മനസ്സിൽ തോന്നുകയാണ് ആ പാൽപ്പായസത്തിന് ചൂട് കൂടുതലുണ്ടോ എന്നുള്ളിൽ തോന്നിട്ട് ആ ധ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ അത് തൊട്ടുപോലെ നോക്കാണ്. അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എന്താണ്? കൈ പൊള്ളാണ്. അപ്പോഴാണ് ചിന്തിക്കുന്നത്, അങ്ങനെ അത് ധ്യാനത്തിന് ഭംഗം വരികയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആ വ്യക്തി ചിന്തിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാണ് പാൽപ്പായസം അത് നിവേദിച്ചാലും ധ്യാനത്തിൽ കേവലം സങ്കല്പമായിട്ടായിരുന്നല്ലോ. അപ്പൊ സങ്കല്പിച്ചാണല്ലോ ഞാനിത് ചെയ്തിരുന്നത്, പിന്നെ എനിക്കതെങ്ങനെ അത് സംഭവിച്ചു എന്ന് ആചാര്യായ ബ്രാഹ്മണൻ ചിന്തിക്കുകയാണ്. അപ്പൊ അതെന്ന് പറഞ്ഞത് നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം വളരെ പവർഫുൾ ആണ്. നമ്മള് മനസ്സ് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്ന് പറയുന്നതിന്റെ വേറൊരു കാര്യം, വേറെ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് അത് സംഭവിച്ചിരിക്കും. അപ്പൊ അത് സ്ഥിരമായിട്ട് അത് എന്തൊരു കാര്യം നമുക്ക് അല്ലാണ്ട് തന്നെ അറിയാം. നമ്മൾ എന്തൊരു കാര്യം സ്ഥിരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കും. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ്. അതിന് നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കരുത്, കൂടുതൽ ആലോചിക്കരുതെന്ന് പറയുന്നതിന്റെ ഒരു കാര്യം അത് നമ്മളെ തേടി അങ്ങോട്ട് വരും. അങ്ങനെയാണ് അതിന്റെ സംഭവം. ഇത് തന്നെയാണ് ഇതിന്റെ കാര്യം. അതാണ്, അത്രയും പവർഫുൾ ആണ് നമ്മള്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് അത് നമ്മൾ എപ്പോഴും പറയാത്, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കും. നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും പറയും അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കരുത് അങ്ങനെ എന്നൊക്കെ പറയും. അതിന്റെ കാരണം തന്നെയാണ്. ഇത് തന്നെയാണ് ധ്യാനത്തിൽ കൂടെ അത് സംഭവിക്കും. കാരണം ഇത് നമുക്ക് ഫിസിക്കലും മെറ്റീരിയൽ വേൾഡ് ഇതൊക്കെ ഒന്നാണ്. അതാണ് പ്രത്യേകത. അത് നമുക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോഴത്തെ ഉദാഹരണം പറഞ്ഞല്ലോ, ലാപ്ടോപ്പിന്റെ ചിപ്പിന്റെ കാര്യം പോലെ തന്നെ കാര്യങ്ങൾ നമുക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കെടുക്കണ കാരണം കൊണ്ട് നമുക്ക് അത് തോന്നണാണ്. പക്ഷെ അതിന് ഉദാഹരണം അടക്കം നമുക്ക് ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ പറഞ്ഞു തരാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് നമ്മളെ ഉറപ്പിക്കാണ്. നമ്മൾ ചിന്തിക്കുന്നതും ഫിസിക്കലായിട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് തന്നെയാണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മള്. അപ്പൊ ആ വ്യക്തിക്ക് പാൽപ്പായസം എന്ത് സംഭവിച്ചു? അത് നിവേദിച്ചതെല്ലാം ധ്യാനത്തിൽ കേവലം സങ്കല്പമായിരുന്നല്ലോ എന്ന് ആ വ്യക്തി ചിന്തിക്കുകയാണ്. വായിച്ചോളൂ. അടുത്ത് മാതാജിയുടെ എന്തോ ശബ്ദത്തിന് എന്തോ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. വേറെ ആരാ വായിക്കുന്നത്? പ്രഭുജി, വായിച്ചോളൂ. ബ്രാഹ്മണൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് സമ്പത്തിന്റെ അധിദേവതയായ ലക്ഷ്മി ദേവിയോടൊത്ത് വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ നാരായണൻ നേരം പോക്കായി ചിരിക്കാൻ തുടങ്ങി. ഇതിന്റെ കാരണം എന്തെന്ന് ലക്ഷ്മി ദേവി ഉൾപ്പെടെയുള്ള ഐശ്വര്യ ദേവതകൾ ആരാഞ്ഞു. ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. പകരം ബ്രാഹ്മണന് ആളയച്ചു. വൈകുണ്ഠത്തിൽ നിന്ന് അയച്ച ആകാശ വിമാനം ബ്രാഹ്മണനെ നിമിഷങ്ങൾക്കുള്ളിൽ ഭഗവാൻ നാരായണന്റെ സന്നിധാനത്തിൽ എത്തിച്ചു. ബ്രാഹ്മണൻ തന്റെയും ഐശ്വര്യ ദേവതകളുടെയും മുൻപിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ സംഭവങ്ങൾ വിവരിച്ചു കേൾപ്പിച്ചു.
അതോടെ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. സ്വന്തം ധാമത്തിലിരിക്കെ തന്നെ ഭഗവാൻ സർവ്വവ്യാപിയാകുന്നത് എങ്ങനെയെന്ന് തെളിയിക്കുന്ന കാര്യമാണിത്. വൈകുണ്ഠത്തിൽ ഇരിക്കുകയായിരുന്നിട്ടും ധ്യാനത്തിലിരുന്ന് പ്രാർത്ഥനാ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്തിരുന്നു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നും അതിന് ഉദ്ദിഷ്ട ഫലമുണ്ടാകുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് അല്ലേ. അപ്പൊ ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാതും ഭഗവാൻ അറിയാൻ പറ്റും. അപ്പൊ ലക്ഷ്മി ദേവി ചോദിക്കുകയാണ് എന്താണ് ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി അപ്പൊ ആ കാര്യം പറയണം. അങ്ങനെ പിന്നെ ബ്രാഹ്മണനെ വിളിപ്പിക്കുന്നത് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. അപ്പൊ ഇതിന്ന് അൾട്ടിമേറ്റ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇത്രേ ഉള്ളൂ, അത് സാങ്കല്പികമല്ല, അത് സത്യമാണ്. സാങ്കല്പികമായിട്ടുള്ള ഒരു കാര്യമില്ല. നമ്മള് അതിന് വേറൊരു ഉദാഹരണം ഞാൻ ഇതായിട്ട് പറയുന്നത്, നമ്മള് കുടിക്കുന്ന വെള്ളം അല്ലേ, അത് സയൻസ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതായത് നമ്മൾ വെള്ളം എടുത്തിട്ട് എന്നും ആ വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളം നല്ല രീതിയിൽ സംസാരിക്കുക വെള്ളത്തിനോട്. ഒരു വെള്ളം എടുക്കാം, ആ വെള്ളത്തിനെ അതേ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക, ഈ വെള്ളം തന്നെ വ്യത്യാസം വരും. സയൻസ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് അതൊക്കെ. അപ്പൊ അതിന്റെ അങ്ങനത്തെ കാര്യങ്ങള് പല കാര്യങ്ങളും ഉണ്ട്, സത്യമാണത്. അപ്പൊ അത് ഇതേപോലെ തന്നെ ഭഗവാന്റെ അതുപോലെ തന്നെയാണ് നമ്മള് ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ നമ്മ ചിന്തിക്കുന്നത് അത് നല്ല രീതിയിലാണെങ്കിൽ അത് അതേപോലെ സംഭവിച്ചിരിക്കും. നമ്മൾ നെഗറ്റീവ് ആണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആയിട്ട് തന്നെ സംഭവിക്കും. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനേ പാടില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് പറയും, പലവരോടും പറയും, നമ്മൾ ഈ നെഗറ്റീവ് ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടല്ലോ, ഈ ഭൂതം അങ്ങനെ അതൊന്നും കാണരുത്. കാരണം നമുക്ക് ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മളിപ്പോ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവ് ആയിട്ടുള്ള, അതാണ് ഭഗവാനെ പറ്റി ചിന്തിക്കാൻ പറയുന്നത്. അല്ല ഭഗവാനെ തന്നെ ചിന്തിക്കാൻ ഇഷ്ടത്തിനുണ്ട്, പിന്നെ എന്തിനും നമ്മൾ ബാക്കിയെല്ലാം പറയുക പോണത്. അങ്ങനെ ഭഗവാനെ പറ്റി ചിന്തിച്ചതിന്റെ ഒരു ഗുണമാണ് ആർക്ക് കിട്ടിയത്? ഈ ബ്രാഹ്മണന് കിട്ടിയത്. നേരിട്ട് ഭഗവാന് വൈകുണ്ഠ ലോകത്തിലേക്കാണ് കൊണ്ടുപോവാണ്. കാരണം അതേ ധ്യാനത്തിന്റെ ഇമ്പോർട്ടൻസ് അതാണ് ധ്യാനിക്കണം. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഇതിൽ പറഞ്ഞത്, ഒന്നെന്ന് പറഞ്ഞത് ധ്യാനം, പിന്നെ സ്മരണം, ഒന്ന് ശ്രവണം. നമ്മളെപ്പോഴും പറഞ്ഞാണ് ശ്രവണ സ്മരണ കീർത്തനം. ഇതാണ് ഈ അധ്യായത്തിൽ മെയിനായിട്ട് പറഞ്ഞത്. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ശ്രവണത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതിന്റെ പരീക്ഷ ഉള്ളതാണോ? ഏതിന് പരീക്ഷ ഉണ്ട്? ഉണ്ടെങ്കിൽ അത് കുറച്ച് 3-4 പാഠം വെച്ചിട്ടുണ്ട്. ഒത്തിരി ചോദ്യമുണ്ട്, വൺ വേർഡ് ഒക്കെ കുറവാ. അതിന് ഞാൻ ഒരു കാര്യം ചെയ്യാം. അതിനൊരു ക്വസ്റ്റ്യൻ ഇട്ടുതരാം. ഒരു 10-25 ക്വസ്റ്റ്യൻസ് ആദ്യം തരാം. അതിൽ നിന്ന് ചോദിക്കുള്ളൂ. ഒരു 30 ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ 30 ക്വസ്റ്റ്യൻ നമുക്ക് ഒരു ദിവസം റിവിഷൻ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻ ചോദിക്കുള്ളൂ. ശരി. അപ്പൊ കുഴപ്പമില്ലല്ലോ. കാരണം ഇതൊരു വലിയ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതില്. പിന്നെ അത് പഠിക്കാനും കുറെ ഉണ്ടാവും. അപ്പൊ അത് ഷോർട്ട് ആക്കിയിട്ടുള്ളതാണ്. ഓക്കെ. അപ്പൊ ഇത്തരം പറഞ്ഞതിൽ ആരെന്തെങ്കിലും സംശയം ഉണ്ടാ ഇന്നത്തെ ക്ലാസ്സില്? പ്രഭുജി, ആ വെള്ളവും ഗ്ലാസും പറഞ്ഞില്ലേ, അതൊന്ന് ക്ലിയർ ആക്കുവോ? ക്ലാസ് അത് ഞാൻ വായിച്ചാണ് ഒരിടത്ത്. അത്രേ ഉള്ളൂ. നമ്മള് വെള്ളം എടുക്കുമല്ലോ, വെള്ളം കുടിക്കാനുള്ള വെള്ളം ഉപയോഗിക്കും. നമ്മൾ എന്താണ് എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യാൻ എന്ന് പറയുന്നതിന്റെ കാരണം സയന്റിഫിക് ആയിട്ടും പ്രൂവൺ ആണെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മൾ നല്ല രീതിയിലുള്ള മന്ത്രങ്ങളാണ് പറയണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടുകൂടി ആ വെള്ളത്തിനോട് സംസാരിക്കുന്നു കൂട്ട്. മനസ്സിലായ? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നല്ല രീതിയിൽ ഒരു ആ വെള്ളത്തിനോട് നല്ലതായിട്ട് സംസാരിച്ചു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ വെള്ളത്തിനെ നമ്മൾ എന്നും ചിത്ത വിളിക്കുന്നേക്കാം. മനസ്സിലായി? നമ്മളെ സംബന്ധിച്ച് അതിന് ജീവനൊന്നും ഇല്ലല്ലോ, അതിന് വല്ലതും ഒന്നും സംഭവിക്കാൻ പാടില്ല. പക്ഷെ ഇത് സയൻസ് പരമായിട്ട് അതെടുത്ത് രണ്ടിന്റെയും അതിന്റെ മോളിക്കുലാർ അങ്ങനത്തെ കുറെ ഇതുണ്ടല്ലോ, അതിന്റെ ആറ്റം, അതിന്റെ ഘടനകളും അതിന്റെ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ട് വെള്ളത്തിന്. അതിന്റെ സയൻസിന്റെ ലെവൽ എടുക്കുമ്പോൾ അതിന് രണ്ടായിട്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. അറിയാൻ പറ്റും. എന്താ വാട്ടർ മെഡിറ്റേഷൻ ആണോ ഇത്? എനിക്ക് മനസ്സിലായില്ല. നിഷാദ് പ്രഭു ആരാ? ശാന്തിക്കുട്ടി മാതാജി എന്താ പറഞ്ഞത്? വാട്ടർ മെഡിറ്റേഷൻ ആണോ പറയുന്നത്? വാട്ടർ മെഡിറ്റേഷൻ അല്ല, വാട്ടർ മെഡിറ്റേഷൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് നമ്മളെ ചുറ്റുമുള്ള എല്ലാത്തിനും ബാധിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ ചുറ്റുമുള്ള കാര്യത്തിനൊക്കെ ബാധിക്കുന്ന പ്രൂവ് ചെയ്യണതാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നത്, അത് നമ്മളെ ചുറ്റുപാടിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ ചുറ്റുപാടിനെ നമ്മളെ ബാധിച്ചിരിക്കും. ഹരേ കൃഷ്ണ. വെള്ളത്തിന് നല്ല പവർ ഉണ്ട് പ്രൂജി ട്രീറ്റ് ചെയ്യാൻ. ഇപ്പൊ പണ്ടത്തെ വിശ്വവൈദ്യന്മാർ
മാരൊക്കെ ആ അത് ചെയ്യാറുണ്ട്, ധാര പിടിക്കാറുണ്ട് വെള്ളത്തിൽ. അവര് ജസ്റ്റ് ഒന്ന് ഇത് വെച്ച്, അപ്പോ എന്തെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും. അതിന് പവർ ഉണ്ട് അല്ലെ? ഇവൻ ചില നാട്ടുവൈദ്യങ്ങളിൽ വായു കൊണ്ടുള്ള നാട്ടുവൈദ്യങ്ങളുണ്ട്, വായു ഉപയോഗിച്ചിട്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ പവർ ഉള്ളതാണ്. നമ്മള് കുറെ കാര്യങ്ങൾ നമ്മൾ വിട്ട് കളഞ്ഞതോ അല്ലെങ്കിൽ മനഃപൂർവ്വം മാറ്റി വെച്ചതൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. പക്ഷെ ഇത് സയൻസ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയാണ്. അപ്പൊ അത് നമ്മൾ എന്താണ് ഭഗവാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ അത്ര സ്നേഹത്തോടെ ആയിരിക്കും നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. ഒരു ഗ്ലാസ് വെള്ളം ഭഗവാന് നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ആ ഇഷ്ടം അതിലുണ്ട് അല്ലെ? നമ്മളൊരു സ്നേഹത്തോടാണ് അത് കൊടുക്കണത് അല്ലെ? അത് ഭഗവാൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴോ തീർച്ചയായിട്ടും നമ്മ കൊടുത്ത സ്നേഹം തന്നെ നമുക്ക് തിരിച്ചു കിട്ടണം. അതിൽ നമ്മൾ പറയണത്, നമ്മൾ ഈ ഹോട്ടലിൽ ചെന്നിട്ട് അധികം ഭക്ഷണം കഴിക്കാൻ പറയാൻ പാടില്ലാത്ത കാരണം എന്താണ്? അവര് ഭക്ഷണം ഉണ്ടാക്കി തന്നെ നമ്മളോട് ഇഷ്ടമായിട്ടാണ് നമ്മളെ അവരെ ദേഷ്യം മുഴുവൻ ആ പൊറോട്ടമ തീർത്താണ് നമുക്ക് വരുന്നത് അല്ലേ? വളരെ സിമ്പിൾ ആണ്. അല്ലാണ്ട് നമുക്ക് നമ്മുടെ ശരീരം നന്നാക്കാൻ വേണ്ടിയല്ല ഒരു ഹോട്ടൽ തുറന്നു വെച്ചിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ്. അപ്പൊ അത് ഭഗവാന് കൊടുക്കുകയാണെങ്കിലോ, ഭഗവാന് നമ്മൾ എങ്ങനെ കൊടുക്കുക? വളരെ സ്നേഹത്തോടുകൂടി നമ്മൾ ഭഗവാന് കൊടുക്കുക. ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നതാണ്. മൈന്യൂട്ടായിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. എനർജി നമുക്കറിയാം. ഭക്ഷണം അതൊരു ജീവനുള്ളതാണ്. കുറച്ചാളുമ്പോൾ അത് നശിച്ചുകൊണ്ടിരിക്കുക, അതിന്റെ പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ എനർജി മാത്രമാണ് നമ്മൾ എടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ കുറെ കാര്യം, അതൊക്കെ ഇതിന്റെ ഒക്കെ ബേസിക് സപ്പോർട്ടുകളാണ്. പറഞ്ഞു വന്നപ്പോ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഒരു പോയിന്റ്. ഹരേഷ്ണ, അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദ്യങ്ങള്? കഥ പറയുന്നുണ്ട് ആരെങ്കിലും? അംബുജം മാതാജി പറയാ പറഞ്ഞിട്ടുണ്ട്. ചെറിയ കഥയാ. പറഞ്ഞോളൂ. എന്താ പറയാ, ഭഗവാനും കുറൂരമ്മയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാലോ. അത്രയും സ്നേഹബന്ധമായിരുന്നു ഇവർ തമ്മില്. ഒരു ദിവസം ഭഗവാൻ എപ്പോഴും ഗുരുവായൂര് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കുറൂരില്ലത്തേക്ക് എത്തും. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ വേഗം എല്ലാ കാര്യങ്ങളും ഭക്തരെയൊക്കെ തൊഴിയിച്ചു കഴിഞ്ഞ് ശിവേലിയും കഴിഞ്ഞ് ഭഗവാൻ അവിടുന്ന് ഇറങ്ങി ഇല്ലത്തേക്ക് വരികയാണ്. ഇല്ലത്തേക്ക് സാധാരണ വരുമ്പോ അമ്മ കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ച് ഭഗവാനെ കാത്തിരിക്കും, മുന്നിക്ക് കാല് കഴുകി അകത്തേക്ക് സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. അന്നത്തെ ദിവസം ഭഗവാൻ വരുമ്പോ അമ്മയെ പുറത്തൊന്നും കണ്ടില്ല, കിണ്ടിയിൽ വെള്ളവും ഇരിക്കണില്ല, അമ്മയും കാണാനില്ല. അപ്പോ ഭഗവാന് പരിഭ്രമായി, എന്തായിരിക്കും അമ്മയ്ക്ക് പറ്റിയതെന്ന് വിചാരിച്ച് ഭഗവാൻ വേഗം അകത്തേക്ക് കയറി നോക്കിയപ്പം അമ്മ എവിടെയും കാണാനില്ല. വേഗം അകത്തേക്ക് കയറി ചെന്നപ്പോ അമ്മ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോ ഉണ്ണി ചോദിച്ചു, എന്താണ് അമ്മയ്ക്ക് പറ്റിയതെന്ന് പുറത്തൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ അമ്മ പറഞ്ഞു, എനിക്ക് വയ്യ ഉണ്ണി ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഉണ്ണി അവിടെ ഇരുന്ന് അമ്മയുടെ ദേഹത്തൊക്കെ തലോടി കൊടുത്തു. എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? എനിക്ക് ഇത്തിരി വെള്ളം കുടിക്കണം, ഉണ്ണി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരുമോ ചോദിച്ചു. വേഗം ഭഗവാൻ അവിടെ അകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു പറഞ്ഞ് കുറൂരമ്മയ്ക്ക് കൊടുത്തു. ആ വെള്ളം പതുക്കെ എഴുന്നേൽപ്പിച്ചിരുത്തി ആ വെള്ളം കുടിച്ചു കഴിഞ്ഞ് വീണ്ടും കിടന്നു. അപ്പോ ഭഗവാൻ മനസ്സിലായി അമ്മയ്ക്ക് തീരെ വയ്യാത്തോണ്ടാണ് ഇങ്ങനെ കിടക്കണത് എന്നുള്ളത്. അങ്ങനെ കിടന്നുകൊണ്ട് ഉണ്ണി തലക്കിലിരുന്ന് നെറ്റിയും തലയും ശരീരമൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നപ്പോ അമ്മ ഉണ്ണിയുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരുന്നപ്പോ ഭഗവാന് മനസ്സിലായി ഏകദേശം അമ്മയ്ക്ക് ഇവിടുന്ന് പോകേണ്ട സമയമായി തുടങ്ങിയെന്ന് മനസ്സിലായി. അത്രയും വയ്യാത്തൊരു സ്റ്റേജായിരുന്നു. അങ്ങനെ കിടന്നിട്ട് ആ നോക്കിയിരുന്നത് തന്നെ കണ്ണിമയ്ക്കാണ്ട് ഇങ്ങനെ ആ ഭഗവാന്റെ മുഖത്ത് നോക്കിയിരിക്കെ ഉണ്ണിക്ക് ഒരു വല്ലാത്ത സങ്കടം വന്നു. അമ്മ ഈ ലോകത്തുനിന്ന് പോവുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഉണ്ണിയുടെ കണ്ണിൽ നിന്നും അറിയാതെ ഒരു ഇറ്റ് കണ്ണുനീര് അമ്മയുടെ മുഖത്തേക്ക് വീണു. അതോടുകൂടി ആ കുറൂരമ്മയുടെ പ്രാണനും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ലയിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ഭഗവാൻ പതുക്കെ ഭഗവാന്റെ കൈകൊണ്ട് ആ മുഖത്ത് കണ്ണുകൾ ഇങ്ങനെ പതുക്കെ തലോടി കണ്ണ് മൂടിക്കൊടുത്തു എന്നാണ് പറയണത്. അങ്ങനെയാണ് കുറൂരമ്മയുടെ അവസാനം. അതുപോലെ പ്രാണൻ അങ്ങനെ ഭഗവാന്റെ ഇതിലേക്ക് ലയിച്ചു എന്ന് പറയുന്നുണ്ട്. 60 കൊല്ലമാണത്രേ കുറൂരമ്മ ഭഗവാനെ കിട്ടാൻ വേണ്ടി ഭജിച്ചത്. 60 കൊല്ലം ഭജിച്ചിട്ടാണ് ഉണ്ണിയായിട്ട് ഭഗവാൻ കുറൂരില്ലത്തേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അത്രയും കാലം തപസ് പോലെ ഉണ്ണിയെ പൂജിച്ച് ആരാധിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് സങ്കല്പം കൊണ്ട് പിന്നെയാണ് അത് യാഥാർത്ഥ്യമായത്. അങ്ങനെ ഒരു കുഞ്ഞു കഥ, കഥയല്ല, അനുഭവമാണ്. സംഭവമാണ്. കാരണം ഇപ്പൊ അതാണ് പറഞ്ഞല്ലേ, കാരണം നമ്മള് ഒരു ദിവസം കൊണ്ട് ഇത് പറ്റുന്നില്ല. ഇപ്പൊ ആ വ്യക്തി ഇപ്പൊ നമ്മ പറഞ്ഞ കഥ, ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞ കഥ അല്ലേ, അങ്ങനെ ചെയ്ത് ഒരു ദിവസം അത് സംഭവിക്കുകയാണ്.
അല്ലേ? അത് ശരിക്കും അനുഭവിക്കുകയാണ് ആ വ്യക്തി. അത് തന്നെ മീരാബായിയുടെ കഥയും നമുക്കറിയാം. അതൊക്കെ നമ്മള് വളരെ നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് ഒരു പിടുത്തവും കിട്ടൂല. അതന്നെ എപ്പോഴും നമ്മൾ പറയാ യുക്തിയല്ല ഭക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശരിക്കും ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു ഇത് കാരണം എന്താ പറഞ്ഞാൽ, എന്റെ ഒരു അനുഭവം, ഞാൻ ഗുരുവായൂരില് കഴിഞ്ഞ കൊല്ലം പോയപ്പോ എന്റെ ഫോൺ അർജന്റില് ഞങ്ങക്ക് ആ ഗുരുവായൂർ ദേവസ്വത്തിലെ ഒരു വലിയൊരാളുടെ ഇത് പ്രകാരമാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കിടക്കാൻ പോണത്. അപ്പൊ ഇന്ന സമയത്ത് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 10-12 ആൾക്കാരുണ്ട് ഒപ്പം. ആ സമയത്ത് ഓടിപ്പോയി. ബാഗ്, എനിക്ക് 2 ഫോൺ ഉണ്ട്, 2 ഞാൻ അവിടെ വെച്ചതാണ്. അത് എങ്ങനെ ബാഗിൽ വന്നു എന്ന് എനിക്കറിയില്ല. ആ ബാഗ് കൊണ്ട് ഞാൻ ഓടി ചെന്ന് ഞങ്ങള് ക്യൂല് നിർത്തി. അങ്ങനെ ഞങ്ങളെ ഉള്ളിൽ കടത്തി ഞങ്ങളെ സെക്യൂരിറ്റി ചെക്ക് ചെയ്ത് ഉള്ളിൽ വിട്ടു. ഉള്ളിൽ പോയി തൊഴുതു. അവിടെ ഗണപതിയെ കണ്ടു, ദേവിയെ കണ്ടു, അയ്യപ്പനെ കണ്ടു. എല്ലാവരും പ്രദക്ഷിണം വെച്ച് പുറത്തു വന്നു. പ്രസാദം മേടിച്ച് പുറത്തു വന്ന് അപ്പൊ ഊണിന് നിന്നപ്പോഴുണ്ട് എന്റെ ബാഗിൽ നിന്ന് ഫോണ് റിങ് ആവണം. അതുവരെ എന്റെ ഫോണ് റിങ് ആയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു സെക്യൂരിറ്റിക്ക് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടിട്ട് അവര് ബാഗൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. അവർക്ക് അത് കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല അതില് ഫോണുള്ള കാര്യം. അത്രയും അവിടെ ഞങ്ങള് പിടിപ്പണം എല്ലാവരും ഇടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുടെ കയ്യിലും 2 കയ്യിലും പൈസയാ നിറച്ച്. അങ്ങനെ എന്താ പറയാ അറിയില്ല ഈശ്വര. ആ ഫോണ് വന്നപ്പോ എനിക്ക് വിറയ്ക്കാൻ തുടങ്ങി. ക്യൂല് നിൽക്കുന്ന സമയത്ത് ഫോൺ വന്നത്. അപ്പൊ എനിക്ക് വിറക്കാൻ തുടങ്ങി. ഈശ്വര, എന്റെ കയ്യിൽ ഈ ഫോൺ ഉണ്ടായിട്ട് സെക്യൂരിറ്റിയുടെ പണി, ഞങ്ങൾക്ക് ആ വലിയ വ്യക്തിയുടെ പണി, എത്ര ആൾക്ക് മോശത്രായി പോയിണ്ടായിരുന്നു. കൃഷ്ണൻ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അതാണ് ഞാൻ എന്റെ ഓഫീസിൽ എത്ര കാൾസ് വരുന്നുണ്ടായിരുന്ന ഫോണാന്ന് എനിക്കറിയില്ല ഭഗവാനെ. ഒരു ഫോണിന്റെ ഇത് എനിക്ക് വന്നിട്ടില്ല. ഇത് എനിക്കിവിടെ പറയാൻ പേടിയായിരുന്നു. കാരണം അത് പറയാൻ പാടോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ കൃഷ്ണന്റെ പവർ, ആ ഭഗവാനെ കാണാനുള്ള ഇതുകൊണ്ട് ആ മൊബൈൽ ശബ്ദിച്ചില്ല എന്നുള്ളതാണ് ഒരു മനുഷ്യനും മനസ്സിലായിട്ടില്ല. നമ്മൾ കയ്യിലൊരു സ്മാർട്ട് വാച്ച് കെട്ടിയാലും കൂടി അവരത് അഴിപ്പിക്കും, കെട്ടാൻ പാടില്ലാന്ന്. ഈ ഫോൺ എന്റെ പേഴ്സിൽ, എന്റെ ബാഗിൽ തന്നെ ഇരുന്നു. അത് പുറത്ത് വന്നതിന് ശേഷമാണ് അത് റിങ് ആയത്. അപ്പോഴാണ് എനിക്ക് വിറയ്ക്കണത്. ഈശ്വര കൃഷ്ണ, എന്നെ കാത്തില്ലേ നീ എന്നുള്ള പല അനുഭവങ്ങൾ എല്ലാവർക്കും പറയാൻ പറ്റില്ല അതെനിക്ക്. എല്ലാവർക്കും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. ഞാൻ ജസ്റ്റ് പറഞ്ഞാല് എന്റെ ഒരു അനുഭവം. അതൊന്ന് ചെറിയൊരു ഇതാ. അവിടെ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഗുരുവായൂരമ്പലത്തിൽ പോയപ്പോള് അതുപോലെ തന്നെ ഊണിന് ക്യൂ നിൽക്കേണ്ടി വരുമല്ലോ. അപ്പൊ ക്യൂ നിൽക്കുന്ന സമയത്ത് ഭയങ്കര തിരക്ക്. അപ്പൊ വേണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ചു പോരണം. അങ്ങനെ ഭയങ്കര തിരക്കാരും പോരാന്ന് വെച്ച് അങ്ങനെ പെട്ടെന്ന് ഒരു അവർക്ക് സ്പെഷ്യൽ ഇതുള്ളവരുണ്ട്, അവര് നമുക്ക് തരണം. നമ്മളിപ്പോ പുറത്തേക്ക് പോയപ്പോ അവര് നമ്മളെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ പുറത്തേക്ക് പോകുന്നതാണ് ഞങ്ങൾക്ക് തന്നു. ഓക്കെ, നമ്മൾ ഹാപ്പി ആയി. കാരണം ഭഗവാന്റെ പ്രസാദം അല്ല കിട്ടിയെന്നല്ലേ ചോദിച്ചു. അതെല്ലാം രസമില്ല. അത് കഴിഞ്ഞിട്ട് അപ്പൊ അതില് മൂന്നെണ്ണം കണ്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ 2 പേരേ ഉള്ളൂ, 3 അപ്പൊ ഒരു ടിക്കറ്റ് ആരെങ്കിലും കൊടുക്കലൊന്നുമല്ല. കാരണം ആരെങ്കിലും ഉപയോഗിച്ചിട്ടെന്നുള്ള രീതിയിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു അമ്മയ്ക്ക് ഞാൻ കൊടുക്കണം. ഒരു അമ്മനെ കണ്ട് കൊടുത്തു. ഭയങ്കര കരച്ചില്. അപ്പോൾ എനിക്ക് പറഞ്ഞു വന്നപ്പോൾ മനസ്സിലായത്, അമ്പലത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് പ്രസാദം കിട്ടൂല, പക്ഷെ ഭഗവാനെ കാണാണ്ടിരിക്കാനും പറ്റൂല. മനസ്സിലായി? അപ്പൊ ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോ കൂപ്പൺ കിട്ടണം. മനസ്സിലായോ? അങ്ങനെ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. നമ്മളത് കേൾക്കുമ്പോഴാണ് നമുക്ക് വേണ്ടിയല്ല അപ്പോഴും മനസ്സിൽ നമുക്ക് വേണ്ടിയല്ല ഭഗവാൻ തന്നത്. അത് നമ്മളെ കൊണ്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ഒന്നല്ല, പലതും നമുക്ക് അതിന് പറഞ്ഞത് ഭഗവാൻ ഉള്ളതുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടും നമുക്ക്. ഹരേ കൃഷ്ണ. ഞാനിത് പഠിക്കാൻ തുടങ്ങിയപ്പോ പ്രഭു ഭഗവാനെ സ്വപ്നം കണ്ടു. കാരണം ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ചിലപ്പോ ഒക്കെ എനിക്ക് അങ്ങ് ഭയങ്കര സങ്കടമൊക്കെ തോന്നും. അപ്പൊ ഉറങ്ങുന്നത് ഇങ്ങനെ ഹരേ കൃഷ്ണ എന്നുള്ള നാമം ജപിച്ച് ഉറങ്ങി ഏകദേശം ഒരു കുറേ സമയം ഇങ്ങനെ ജപിച്ച് വെച്ച് കിടന്നെല്ലാം കഴിഞ്ഞ് എപ്പോഴോ എന്റെ സ്വപ്നത്തിൽ ഭഗവാൻ വലിയ രൂപത്തിൽ ആകാശത്തിൽ നിൽക്കുക. ഭഗവാനെ അപ്പം പറഞ്ഞു, പേടിക്കണ്ട, അങ്ങ് ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്. എനിക്കറിയത്തില്ല എന്ത് ഇപ്പൊ ഞാൻ ഉറങ്ങുന്നത് മൊത്തം ആ നാമം ചോദിച്ചോണ്ടാ ഉറങ്ങുന്നത്. എനിക്കിത് പഠിക്കാൻ തുടങ്ങിയ കഴിഞ്ഞാൽ പിന്നാണ് ഈ ഭഗവാനെ പറ്റിയൊക്കെയുള്ള, മറ്റേത് ഞാൻ വേറെ ശിവഭഗവാനെയും മറ്റു ദേവിയൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് പഠിക്കാൻ തുടങ്ങിയ പിന്നെ കൃഷ്ണ ഭഗവാനുമായിട്ടുള്ള കൂടുതൽ അടുക്കാൻ തുടങ്ങി. അത് കിട്ടും, നമുക്ക് അറിയാണ്ട് നമ്മൾ അറിയില്ല. ഹരേ കൃഷ്ണ, എനിക്കുണ്ട് അങ്ങനെ ഒരു അനുഭവം പ്രഭു. നമ്മുടെ
ഹരേ കൃഷ്ണ. പിന്നെ നമ്മ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് കുറച്ച് പേര് നമ്മ ഗുരുവായൂർ പോയി. അപ്പൊ അന്ന് ഗുരു മഹാരാജ് വരുന്നെന്ന് പറഞ്ഞിട്ട് നമ്മ പോയതാണ് പ്രഭുജി. അങ്ങനെ ഗുരു മഹാരാജിനെല്ലാം കണ്ട് നമ്മ ഇവിടെ ഭഗവാനെ ഇവിടെ കണ്ണനെ കാണാൻ വേണ്ടി. അപ്പൊ ഒരു ഏകാദശി ആയിരുന്നു. ഏകാദശി നോക്കി അല്ല പിറ്റേന്നാണ് ഗുരു മഹാരാജ് വരുന്നത്. നമ്മ ഏകാദശി നോക്കിയിട്ടാണ് ഇവിടുന്ന് ലീവ് പോയത്. ചെയ്യാനുള്ള ഒരു ലീവ് ചെയ്തോളൂ കേട്ടാ. നമ്മള് ചിലവർക്ക് തിരക്കുണ്ട്. മാതാജി പറഞ്ഞോളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവാ അങ്ങനെ പോണം. ഏകാദശി ഓക്കെ ഞാൻ ലൈവ് ഒന്ന് ക്ലോസ് ചെയ്തോട്ടെ മാതാജി. ഏകാദശി ഒരു സെക്കൻഡ്.